ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസത്തെ ഗീതാജീവിതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം ഹരേ കൃഷ്ണ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം रूप तदा मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादा विशाखान्वितांश्च हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा नमोऽस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिते। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णकृष्णाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द। हरे कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 9. ഇന്നത്തെ അധ്യായത്തിന്റെ പേരെന്തായിരുന്നു? പരമപദ പ്രാപ്തി. പരമപദം പ്രാപ്തി എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകും. ഭഗവാന്റെ അപ്പൊ ധാമത്തിലേക്ക് പോകുന്നു. അപ്പൊ ഇന്നലെ അർജുനൻ 8 ചോദ്യങ്ങൾ ചോദിച്ചു ഭഗവാനോട്. ഏതൊക്കെയായിരുന്നു? 8 ചോദ്യങ്ങൾ? എന്താണ് ബ്രഹ്മം? എന്താണ് ബ്രഹ്മം? ആദി ഭൗതികം എന്താണ്? ആദി ദൈവികം എന്താണ്? കാമ്യകർമ്മങ്ങൾ എന്താണ്? ആദി ഭൗതികമല്ല, അധ്യാത്മ എന്താ? ബ്രഹ്മം എന്താ? അധ്യാത്മം എന്താ? അതിഭൂതം എന്താ? അതിദൈവം എന്താ? ഫലോദിഷ്ട കർമ്മങ്ങൾ എന്താ? പിന്നെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? അതിയജ്ഞം എന്താ? അത് എവിടെ കുടികൊള്ളുന്നു? പിന്നെ മരണസമയത്ത് അങ്ങയെ എങ്ങനെ ഓർക്കാൻ കഴിയും? ഭക്തിയുത സേവയിൽ നിരതരായവർക്ക് എങ്ങനെ അങ്ങയെ ഓർക്കാൻ കഴിയും എന്ന് ചോദിച്ചു. അപ്പൊ അതിന് ഉത്തരമായിട്ട് ഭഗവാൻ എന്ത് പറഞ്ഞു? ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താ? അവിനാശിയും അതീന്ദ്രിയമായ ആത്മാവാണ് ബ്രഹ്മം. അധ്യാത്മ എന്ന് പറഞ്ഞാൽ ശാശ്വത പ്രകൃതിയെ അധ്യാത്മ എന്ന് പറയും. പിന്നെ ഓക്കെ. ഫലോദിഷ്ട കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ഫലോദിഷ്ട കർമ്മം. പിന്നെ ദേവന്മാർ എന്ന് പറയുന്നത് ദേവന്മാർ യജ്ഞം എന്ന് അതിദൈവമാരാണ്? ചന്ദ്രനും എല്ലാ ദേവന്മാരെ ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ നമ്മൾ അതിദൈവം എന്ന് പറയും. അതിയജ്ഞമാരാണ്? ഭഗവാൻ തന്നെ. ഭഗവാൻ തന്നെയാണ്. എവിടെയാണ് കുടികൊള്ളുന്നത്? ഭഗവാൻ എവിടെ കുടികൊള്ളുന്നത്? എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാ രൂപത്തിൽ കുടികൊള്ളുന്നതാണ് ഭഗവാൻ. പിന്നെ മരണസമയത്ത് എങ്ങനെ ഓർക്കാൻ പറ്റും ഭഗവാനെ? കൃഷ്ണാവബോധത്തിൽ ആരാണോ പ്രവർത്തിക്കുന്നത്. പിന്നെ മരണസമയത്ത് അന്തകാലേച്ച മാമേവ സ്മരൻ മുക്വാ കളേവരം. നമ്മുടെ ദേഹം ത്യാഗം ചെയ്യുമ്പോൾ ഭഗവാന്റെ ഓർമ്മയിൽ നമ്മൾ ദേഹം ത്യാഗം ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? ഭഗവാനെ പ്രാപിക്കാൻ കഴിയുമെന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. ഭഗവാൻ പറഞ്ഞു. അതാണ് ഭഗവാൻ പറഞ്ഞത്. പിന്നെ ഭഗവാൻ എന്തുകൊണ്ട് അപ്പൊ ഭഗവാൻ പറഞ്ഞു ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെയുള്ളതാണ്? എങ്ങനെയുള്ളതാണ്? ദുഃഖാലയം അശാശ്വതം, ദുഃഖപൂർണവും താൽക്കാലികമായി ദുഃഖാലയമോ അശാശ്വതമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു അല്ലെ. ദുഃഖപൂർണവും അസ്ഥിരവുമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. ഭഗവാന്റെ ചിന്താമണി ധാമം എങ്ങനെയുള്ളതാണ്? പാല് പറ്റാത്ത സുരഭി പശുക്കളുണ്ട്. പിന്നെ അനേകായിരം ലക്ഷ്മിമാരുടെ സേവനം ഏറ്റുകൊണ്ടാണ് അവിടെ ഭഗവാൻ വാഴുന്നത് അല്ലെ. ഇതൊക്കെ നമ്മൾ അപ്പൊ എല്ലാ സർവ്വ അഭിലാഷങ്ങളും നിറവേറ്റി തരുന്ന കൽപ്പവൃക്ഷങ്ങളുണ്ട് അവിടെ. ഇതൊക്കെയാണ് ഭഗവാന്റെ ധാമം. പിന്നെ ഭഗവാൻ എന്ത് പറഞ്ഞു?
ആ ബ്രഹ്മ ഭുവനാലോക പുനരാവർത്തിനോർജുന. അപ്പൊ ബ്രഹ്മലോകം തൊട്ട് അധമലോകങ്ങൾ വരെ എന്താണ് ജനന മരണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു ഭഗവാൻ അല്ലെ. അങ്ങനെ പിന്നെ നമുക്ക് ഈ 3 കാര്യങ്ങൾ ചെയ്ത ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുമ്പോൾ 3 കാര്യങ്ങളുടെ പുണ്യം കിട്ടുന്നു പറഞ്ഞു. ഏതൊക്കെയാണ് 3 കാര്യങ്ങൾ? അതല്ല, നമ്മൾ ഭക്തി മാർഗം സ്വീകരിച്ചത് കൊണ്ട് 3 കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം കിട്ടുന്നു പറഞ്ഞു. ഏതൊക്കെയാണത് 3 കാര്യം? വേദപഠനം, വേദപഠനം, ത്യാഗവും, പിന്നെന്താണ് ദാനവും യജ്ഞവും. ഇതൊക്കെ നമുക്ക് ഈ 3 സെപ്പറേറ്റ് ആയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഭക്തിയുടെ മാർഗം സ്വീകരിക്കുമ്പോൾ എന്താണ് വേദപഠനത്തിന്റെയും ദാനത്തിന്റെയും യജ്ഞാചരണത്തിന്റെയും എല്ലാത്തിന്റെയും ഫലം കിട്ടുമെന്ന് ഭഗവാൻ പറഞ്ഞു. അതാണ് ഭഗവാൻ പറഞ്ഞത്. പിന്നെ ഗോപീചന്ദനത്തിന്റെ ഗോപീചന്ദനത്തിന്റെ പ്രാധാന്യം എന്താണ്? ഭൂതപ്രേത പിശാചുകൾ അടുക്കില്ല. പിന്നെന്താണ്? യമരാജൻ അടുത്ത് വരില്ല. ഗംഗാജലത്തിൽ കുളിച്ചതിന്റെ ഫലം കിട്ടും. പിന്നെ അശ്വമേധം 1000 അശ്വമേധങ്ങൾ നടത്തിയ ഫലം കിട്ടും. പിന്നെ നമ്മുടെ മുൻജന്മ പാവകർമ്മങ്ങളെല്ലാം നീങ്ങിപ്പോകുമെന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. നമ്മൾ ഇന്നലെ ഇത്രയും മനസ്സിലാക്കി. ഗോപിചന്ദനത്തിന്റെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ഇന്നത്തെ അധ്യായം എന്താണ്? 9-ാം. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ടിലിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യ യോഗം. അപ്പൊ എന്താണ് രാജവിദ്യ എന്ന് പറഞ്ഞാല് വിദ്യകളിൽ വെച്ച് രാജാവും, രാജഗുഹ്യം എന്ന് പറഞ്ഞ ഗുഹ്യം എന്ന് പറഞ്ഞാൽ സീക്രട്ട്, നമ്മൾ പറയില്ല രഹസ്യം. അപ്പൊ രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ രഹസ്യവും വിദ്യകളിൽ വെച്ച് ഏറ്റവും വലിയ വിദ്യയുമാണ് ഈ ഒരു നമ്മളിപ്പോ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഏതാണ്? ഏതിനെ കുറിച്ചാണ് ഇവിടെ അധ്യായം സംസാരിക്കുന്നത്? അതായത് ഭക്തിയുത സേവനം. ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് ഇവിടെ സംസാരിക്കാൻ പോകുന്നത് ഭഗവാൻ ഈ അധ്യായത്തില്. അതാണ് ഏറ്റവും കൂടുതൽ സീക്രട്ടും എന്താന്ന് പറയുന്നത് ഒരു ഇത്. എല്ലാവരും മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നിപ്പോ നമ്മൾ ഭക്തിയോഗം, ഇത് ഭക്തിയോഗത്തിലെ 3-ാം അധ്യായമാണ്. അപ്പൊ ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഭഗവാൻ ആ കാര്യമാണ് പറയുന്നത്. വിദ്യകളിൽ വെച്ച് രാജവിദ്യയും പിന്നെ രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ രഹസ്യത്തെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യത്തെ ശ്ലോകം ഇതിലില്ല, ഞാൻ വായിക്കാം. ഇതം തേ ഗുഹ്യതമം പ്രവക്ഷ്യാമ്യനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്വാ മോക്ഷസേ ശുഭാത്. ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പൊ ഭഗവാൻ പറയുന്നു, ഭഗവാൻ എന്തിനാണ് അർജുനനെ തെരഞ്ഞെടുക്കുന്നത്? അതായത് അർജുനൻ അസൂയാലു അല്ല. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് യോഗ്യത വേണം അല്ലെ. മിത്രനാകണം, ശിഷ്യനാകണം, ഉറ്റമിത്രനും ശിഷ്യനും ഭക്തനുമായി തീരണം. അതേപോലെ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങളിൽ വിശ്വാസം ഉണ്ടായിരിക്കണം. ഭഗവാൻ പറയുന്നു അസൂയാലു, അതായത് ആരാണോ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അസൂയാലു ആകുന്നത് അവർക്ക് ഒട്ടും തന്നെ ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ സാധിക്കില്ല. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു, അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലു ആയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നെ തെരഞ്ഞെടുത്തത്. ഭഗവാൻ ഈ കാരണം എന്താണ്? ഇത് അതീവ രഹസ്യമായ കാര്യങ്ങളാണ് ഇപ്പൊ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്. അപ്പോ ഇത് അതുകൊണ്ടാണ് പറഞ്ഞ രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ രഹസ്യം, വിദ്യകളിൽ വെച്ച് ഏറ്റവും വലിയ വിരാജവിദ്യ. വിദ്യകൾ എന്ന് പറയുമ്പോൾ നമുക്ക് പല തരത്തിലുള്ള, നമ്മളിപ്പോ ഭൗതികമായിട്ട് പല തരത്തിലുള്ള വിദ്യകൾ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ. പക്ഷെ അങ്ങനെയുള്ള എല്ലാ വിദ്യകളിലും വെച്ച് ഇത് രാജവിദ്യയാണ്. ഏതിനെ കുറിച്ചാണ് പറയുന്നത്? ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് ഇവിടെ കൃഷ്ണൻ പറയുന്നത്. അപ്പൊ ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് പറയുന്നത്. എല്ലാവരും മ്യൂട്ടിലിരിക്കുകയാണ്. ഹരേ കൃഷ്ണ.
അപ്പോ ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ എന്താ പറയുന്നത് ഭഗവാൻ? ഈ വിജ്ഞാനവും നിന്നെ ഞാൻ ഗ്രഹിപ്പിക്കാം. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ നമുക്ക് കിട്ടുക? ഈ ഒരു സീക്രട്ട് അല്ലെങ്കിൽ ഈ ഒരു രഹസ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താ ഉണ്ടാവുക? നമുക്ക് ഭൗതികമായിട്ട് 3 ക്ലേശങ്ങളുണ്ട്. ആധ്യാത്മിക, ആദി ഭൗതിക, ആദി ദൈവിക. ഈ 3 ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് എന്താണ് മുക്തനാകാൻ കഴിയും. ഏത്? ഭഗവാന്റെ ഈ ഒരു ഗുഹ്യമായിട്ടുള്ള രഹസ്യമായിട്ടുള്ള കാര്യം മനസ്സിലാക്കുമ്പോൾ. അതുകൊണ്ടാണ് ഇപ്പൊ ഭഗവാൻ അർജുനനെ തെരഞ്ഞെടുത്തത്. അർജുനനോട് പറഞ്ഞു കൊടുത്താണ്, രാജവിദ്യ രാജഗുഹ്യം പവിത്രം ഇതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്, രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ രഹസ്യവുമാണ്, പവിത്രമായതുമാണ്, നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നതുകൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്, ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ 6 കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തൊക്കെയാണ്? 5 കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തൊക്കെയാണ്? ആദ്യത്തെ പറഞ്ഞു ഭഗവാൻ ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ സംസാരിക്കുന്നത്. ഈ ജ്ഞാനം എങ്ങനെയാണ്? രാജവിദ്യയാണ്. അപ്പൊ വിദ്യകളിൽ വെച്ച് രാജാവാണ്. രണ്ടാമത്തെ രാജഗുഹ്യമാണ്. അപ്പോ രഹസ്യങ്ങളിൽ ഏറ്റവും വലിയ രഹസ്യമാണ് ഇത്. ഏത്? ഭക്തിയുത സേവനം. മൂന്നാമത്തെ എന്ത് പറഞ്ഞു? ഏറ്റവും പവിത്രമാണിത്. ഇതെന്താണ്? പവിത്രമാണ്. ഏത്? ഭഗവാന്റെ. കാരണം എന്താണ്? ഇത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളല്ല, ഇത് ഭഗവാന്റെ അതീന്ദ്രിയ കാര്യമായതുകൊണ്ട് ഇത് ഏറ്റവും പവിത്രമായതുമാണ്. പിന്നെന്താണ് നെക്സ്റ്റ് പറയുന്നത്? ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. എന്തുകൊണ്ടാണ് ധർമ്മത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത്? ഈ ഭക്തിയുടെ സേവനം നമ്മൾ പറയുന്നു ധർമ്മത്തിന്റെ പരിപൂർണത. അതിന് കാരണം എന്താണ്? അതായത് നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട്. എന്തുകൊണ്ടാണ്? ഇപ്പൊ നമ്മൾ നാമജപം, അതായത് നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം എന്നിങ്ങനെ 9 രീതി, നവവിധ ഭക്തിയുണ്ട്. പക്ഷെ നമ്മളിപ്പോ ഈ കീർത്തനം എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്നത്. അപ്പൊ നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? നമുക്ക് ഭഗവാന്റെ അനുഭവം നമുക്ക് നേരിട്ട് ഓരോരുത്തർക്കും അനുഭവിച്ചറിയാം. നമ്മൾ നാമജപം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിലെ പല പല മാറ്റങ്ങൾ വരും. നമ്മുടെ ജീവിതത്തിലെ എന്താ പറയുക ചിന്തകളെല്ലാം മാറിക്കിട്ടും. നമ്മൾ പറഞ്ഞില്ല എന്റെ പ്രയോജനങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലേ, ഉത്കണ്ഠ, മനസമാധാനം കിട്ടും, സന്തോഷം കിട്ടും. അപ്പൊ ഇതൊക്കെ എന്താ സംഭവിക്കുന്നത്? അപ്പൊ നമുക്ക് അതീന്ദ്രിയമായിട്ടുള്ള കാര്യം ചെയ്യുമ്പോൾ എന്താണ്? നേരിട്ടുള്ള ആത്മസാക്ഷാത്കാരം ഓരോ ജീവനും ഭഗവാൻ നൽകുന്നുണ്ട്. വ്യത്യസ്ത രീതിയിലാണ്. ഭഗവാൻ പറഞ്ഞു, യഥാമാം പ്രപദ്യന്തെ. ആരൊക്കെ ഏതൊക്കെ രീതിയിലാണ് ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്, ആ അളവിലാണ് ഭഗവാൻ ഓരോരുത്തർക്കും അനുഭവങ്ങൾ കൊടുക്കുന്നത്. അപ്പോ നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് എന്താണ് ഈ ഭക്തിയുടെ സേവനം? ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. പിന്നെ എന്താണ്? ശാശ്വതമാണ്. ഇതൊരിക്കലും ഞാൻ പറഞ്ഞില്ലേ, അതായത് 2-ാം അധ്യായത്തിൽ ഭഗവാൻ തന്നെ പറയുന്നുണ്ട് എന്താണ്? നമ്മൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അടുത്ത ജന്മത്തിൽ നമുക്ക് ഇതിന്റെ കണക്ക് തീർച്ചയായിട്ടും അവിടെ നിന്ന് തുടങ്ങാണ്. അപ്പൊ നമുക്കിത് പേടിക്കേണ്ട ആവശ്യമില്ല. ഇതെന്താണ്? ശാശ്വതമായതാണ്. നമ്മൾ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ എന്ത് ഭൗതിക കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതെല്ലാം അശാശ്വതമാണ്. കാരണം ഈ പ്രപഞ്ചം തന്നെ ഭഗവാൻ പറഞ്ഞു അസ്ഥിരവും ദുഃഖപൂർണവുമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താലും ഇതിലെന്താണ്? അതൊരു തരത്തിലും നമുക്ക് അടുത്ത ജന്മത്തിലേക്ക് കണക്കില്ല അതിന്റെ. പക്ഷെ ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്താലും ഇത് ശാശ്വതമായ കാര്യങ്ങളാണ്. അതെങ്ങനെ ചെയ്യാൻ? നമുക്ക് സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. ഭഗവാന്റെ കാര്യങ്ങൾ എന്താണ്? എപ്പോഴും നമുക്ക് സന്തോഷത്തോടെ. കാരണം നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ മറ്റുള്ള ഭൗതിക കാര്യങ്ങൾ നമുക്ക് ഒരു പ്രാവശ്യം കേൾക്കാം, 2 പ്രാവശ്യം കേൾക്കാം, അതിൽ കൂടുതൽ നമുക്കത് കേൾക്കാൻ താല്പര്യം തോന്നില്ല. പക്ഷെ ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാം. 5000 വർഷങ്ങൾക്ക് മുമ്പ് അർജുനന് ഭഗവാൻ ഉപദേശിച്ച ഗീത ഉപദേശമാണിത്. പക്ഷെ നമ്മൾ ഇന്നും 5000 വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇവിടെ ഇരുന്ന് നമ്മളത് കേൾക്കുമ്പോൾ നമുക്ക് ഒരു സന്തോഷം കിട്ടുന്നുണ്ട്, മനസ്സിന് സുഖം കിട്ടുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ആനന്ദം കിട്ടുന്നുണ്ട്. കാരണം ഇത് ആത്മാവിനുള്ള ഭക്ഷണമാണ്. നമ്മൾ പറയാറില്ലേ, ആത്മാവിന് പോഷിപ്പിക്കുന്നതാണ് ഏത്? ഭഗവാന്റെ കാര്യങ്ങൾ. അതുകൊണ്ട് എന്താണ്? നമുക്ക് സന്തോഷത്തോടെ ചെയ്യാവുന്നതാണ്. അതാണ്. അപ്പൊ ആ ആനന്ദം നമുക്ക് ആത്മീയമായിട്ടുള്ള എന്താ പറയാ ആനന്ദം ലഭിക്കുകയാണ്. അതായത് നമ്മൾ പറഞ്ഞില്ലേ, ശാശ്വതമായ ആനന്ദം എങ്ങനെ കിട്ടുക? ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ മാത്രമാണ് കിട്ടുന്നത്. കാരണം ഇത് ശാശ്വതമായിട്ടുള്ള ഒരു സന്തോഷത്തോടെ ശാശ്വതമായിട്ടുള്ള കാര്യമാണ് ഭഗവാന്റെ ചെയ്യാവുന്ന കാര്യം. അപ്പോ രാജവിദ്യയാണ്, രാജഗുഹ്യമാണ്, ഏറ്റവും പവിത്രമാണ്, ധർമ്മത്തിന്റെ പരിപൂർണതയാണ്, ശാശ്വതമാണ്, സന്തോഷത്തോടെ ചെയ്യാവുന്നതാണ്. ഏത്? ഭക്തിയുത സേവനം. അതിനെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. 3-ാമത്തെ ശ്ലോകം അവിടില്ല. അശ്രദ്ധദാന പുരുഷ ധർമ്മസ്യാസ്യ പരന്തപ അപ്രാപ്യ മാം നിവർത്തന്തെ മൃത്യു സംസാര വർത്മനി. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്താണ്? എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, ശത്രുക്കളെ ജയിച്ചവനെ. അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ ആർക്കാണോ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഇഷ്ടമല്ലാത്തത് അല്ലെങ്കിൽ വിശ്വാസമില്ലാത്തത്, ഭഗവാന്റെ കാര്യങ്ങളിൽ അവർക്ക് ശ്രദ്ധ ഇല്ലെങ്കിൽ,
വിശ്വാസമില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? അവർക്ക് എന്താണ് ഒരിക്കലും ഭഗവാനെ പ്രാപിക്കാൻ കഴിയില്ല. കാരണം നമുക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഭഗവാനെ നമുക്ക് പ്രാപിക്കാൻ കഴിയില്ല. അപ്പൊ ഭഗവാൻ പറയുന്നു ഈ ഭക്തിയുത സേവനത്തിൽ ചിലർക്ക് വിശ്വാസം ഉണ്ടല്ലോ. ഭക്തി എന്ന് പറയുമ്പോൾ എന്താണ്? ഭക്തി എന്ന് പറയുമ്പോൾ അവിടെ സേവനം ഉണ്ടായിരിക്കണം. 9 രീതിയിലുള്ള സേവനം പറഞ്ഞു. ആ സേവനം ഇല്ലെങ്കിൽ ഭക്തിയല്ല. അപ്പോ ആ ഭക്തിയുടെ സേവനത്തിൽ ആർക്കാണോ വിശ്വാസം ഇല്ലാത്തത് അവർക്ക് എന്താണ്? ഭഗവാനെ ഒട്ടും തന്നെ പ്രാപിക്കാൻ കഴിയില്ല എന്ന് ഭഗവാൻ പറയാണ്. അതേപോലെ ഭഗവാൻ പറയുന്നു അവർക്ക് എന്താ സംഭവിക്കുക? അവർ വീണ്ടും ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ജനന മരണ ചക്രത്തിൽ തന്നെ വന്ന് വീഴുന്നു. അപ്പൊ നമ്മൾ വീണ്ടും ജനിക്കുന്നു, മരിക്കുന്നു, ജനിക്കുന്നു, അതിങ്ങനെ തുടർന്ന് പോകും. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അവ്യക്തം. ഇനി 4-ാമത്തെ ശ്ലോകം എന്താ പറയുന്നത് ഭഗവാൻ? മയാ തതമിദം സർവം ജഗദവ്യക്തമൂർത്തിനാ മത്സാനി സർവഭൂതാനി നചാഹം തേഷു അവസ്ഥിത. ഇവിടെ പറയുന്നു അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു, സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയുന്ന കാര്യം? അതായത് ഭഗവാൻ പറയാണ് ഭഗവാൻ എങ്ങനെയാണ്? സർവ്വചരാചരങ്ങളിലും ഭഗവാനാണ് അല്ലെ, ഭഗവാനുണ്ട് അല്ലെ. നമുക്കറിയാം പരമാത്മാ രൂപത്തിൽ ഭഗവാൻ എങ്ങനെയാണ്? എല്ലാ ചരാചരങ്ങളിലും നമുക്കറിയാം. ആദ്യത്തെ വിഷ്ണു ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുന്നു, രണ്ടാമത്തെ വിഷ്ണു വൈവിധ്യങ്ങളെ സൃഷ്ടിക്കുന്നു, ഓരോ ബ്രഹ്മാണ്ടത്തിന്റെ ഉൾത്തൂക്കിക്കൊണ്ട് 14 ലോകങ്ങളെ സൃഷ്ടിക്കുന്നു, വൈവിധ്യങ്ങളെ സൃഷ്ടിക്കുന്നു. മൂന്നാമത്തെ വിഷ്ണുവാണ് എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ പോയി പരമാത്മാ രൂപത്തിൽ വസിക്കുന്നതാരാണ്? മൂന്നാമത്തെ വിഷ്ണു, അതായത് ക്ഷീരോദകശായി വിഷ്ണു. അപ്പൊ ഭഗവാൻ പറയുന്നു എല്ലാ രൂപത്തിലും ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. ഭഗവാൻ എങ്ങനെയാണ്? പരമാത്മാ രൂപത്തിൽ എല്ലായിടത്തും വ്യാപിച്ചു നിൽക്കാണ്. സർവ്വഭൂതങ്ങളും എന്നിലാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. ഈ എല്ലാ രൂപങ്ങളും എല്ലാ ജീവജാലങ്ങളും ഭൗതിക പ്രകൃതിയും എല്ലാം എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്? ഭഗവാനിൽ നിന്നാണ്. എന്ന ഭഗവാൻ എന്ത് പറയുന്നു? ഞാൻ അവയിൽ സ്ഥിതി ചെയ്യുന്നില്ല. ഭഗവാൻ അല്ല അതിൽ സ്ഥിതി ചെയ്യുന്നത്, ഭഗവാനിൽ നിന്നാണ് എല്ലാം പുറത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിപ്പോ ഉദാഹരണം എങ്ങനെ മനസ്സിലാക്കാം? ഒരു രാജാവ് തന്റെ പ്രഭാവത്തിന്റെ ആവിഷ്കാരമായ ഭരണകൂടത്തിന്റെ തലൈവനാണ്. അതിലെ എല്ലാവിധ വകുപ്പുകളും രാജാവിന്റെ ശക്തി പ്രഭാവമാണ്. എങ്കിലും ഓരോ വിഭാഗത്തിലും അദ്ദേഹം കൈകാര്യം ചെയ്യണം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. അതായത് ഇപ്പൊ ഒരു പ്രൈം മിനിസ്റ്റർ ഉണ്ട്. പ്രൈം മിനിസ്റ്റർ എവിടെ ഉണ്ടാവും? തലസ്ഥാനത്തിരിക്കും. പക്ഷെ അതേപോലെ എല്ലാ രാജ്യങ്ങളും, പല രാജ്യങ്ങളും ഉണ്ടല്ലേ, എല്ലാ രാജ്യങ്ങളിലും ഇപ്പൊ പ്രൈം മിനിസ്റ്റർ എത്താൻ പറ്റുമോ? എത്താൻ പറ്റില്ല. പക്ഷെ പ്രൈം മിനിസ്റ്റർ ഇരിക്കേണ്ട സ്ഥലത്തിരിക്കും. പക്ഷെ പിന്നെ എന്താണ്? ഓരോ ഉത്തരവാദിത്തം ഓരോ ഡിപ്പാർട്ട്മെന്റ് ആർക്കാണ്? മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഈ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ആരുടെ കീഴിലാണ്? അതായത് പ്രൈം മിനിസ്റ്ററുടെ കീഴിലുണ്ടായിരിക്കും. അതേപോലെ തന്നെ ഭഗവാൻ എല്ലായിടത്തും അവിടെ എത്തില്ല. അതായത് ഭഗവാൻ തലൈവനാണ്. പക്ഷെ എന്താണ്? എല്ലാ വകുപ്പുകളും ഭഗവാന്റെ അണ്ടറിൽ തന്നെയാണ് നടക്കുന്നത്. അപ്പൊ അതായത് ഇനി ഈ ഒരു ശ്ലോകം നമുക്ക് ഇനി എങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചാൽ, അതായത് ഇപ്പൊ ഒരു മൺകലം, നമ്മളൊരു മൺകലം എടുക്കുമ്പോൾ ആ മൺകലം എന്തുകൊണ്ട് നിർമ്മിച്ചതാണ്? മണ്ണ് കൊണ്ട് നിർമ്മിച്ചതാണ് മൺകലം അല്ലെ. അപ്പൊ മൺകലത്തില് എന്തുണ്ട്? മണ്ണുണ്ട് അല്ലെ. അപ്പൊ നമുക്ക് മൺകലത്തിൽ മണ്ണുണ്ടോ എന്ന് ചോദിക്കുമ്പോ മണ്ണുണ്ട്. പക്ഷെ എന്നാ മണ്ണില് മൺകലം ഉണ്ടോ? ഇല്ല. മണ്ണിൽ നമുക്ക് മൺകലം കാണാൻ കഴിയോ? ഇല്ല. പക്ഷെ മൺകലത്തിൽ എന്തുണ്ട്? മണ്ണുണ്ട്. അപ്പൊ മണ്ണ് കൊണ്ട് നിർമ്മിച്ചതാണ്. അപ്പൊ ഇതുപോലെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്, ഞാൻ അവയിൽ സ്ഥിതി ചെയ്യുന്നില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. 5-ാമത്തെ നച മത്സ്ഥാനി ഭൂതാനി പശ്യമേ യോഗമൈശ്വരം ഭൂതബൃന്നാച ഭൂതസ്ഥോ മമാത്മാ ഭൂതഭാവനഃ. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവ്വഭൂതങ്ങളുടെയും പരിപാലകനും സർവ്വവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അപ്പോ ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം, ഉറവിടം. അത് നമ്മൾ സ്രോതസ്, അത് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഇന്നിപ്പോ നമ്മൾ കാണുന്ന, അപ്പൊ നമ്മൾ ഇന്നലെ മനസ്സിലാക്കി അതിഭൂതം എന്ന് പറഞ്ഞതാണ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ആ പ്രത്യക്ഷ പ്രപഞ്ചമാണ്. അപ്പൊ ഈ പ്രപഞ്ചം, ഈ കണ്ണിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഈ പ്രത്യക്ഷ പ്രപഞ്ചം എന്താണ്? ഭഗവാന്റെ ഒരു അംശമാണ്. അതായത് ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. പക്ഷെ എന്നും പറഞ്ഞ നമുക്ക് ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമാണ് ഭഗവാൻ എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. അതാണ് ഭഗവാൻ ഈ പ്രപഞ്ചത്തിന്റെ അംശമല്ല, പക്ഷെ ഈ പ്രപഞ്ചം ഭഗവാനിൽ നിന്നും ഉത്ഭവിച്ചതാണ്. അപ്പൊ ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവ സ്ഥാനം. അത് നമ്മൾ മനസ്സിലാക്കണം. സർവ്വഭൂതങ്ങളുടെയും പരിപാലകനാണ് ആര്? ഭഗവാൻ. നമ്മൾ പറഞ്ഞില്ലേ ശാന്തി മന്ത്രത്തിൽ എന്താ പറയുന്നത്? സർവ്വദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും ഭഗവാനാണ് പരിപാലകൻ അല്ലെ. ഭഗവാൻ അധിപനാണ്. ഇതെല്ലാം ഭഗവാന്റെ കീഴിലാണ് എല്ലാവരും. അതായത് നമ്മൾ ജീവജാലങ്ങളായിക്കോട്ടെ, ഭൗതിക പ്രകൃതി ആയിക്കോട്ടെ, ഈ കാണുന്നത് എന്തും എവിടെയാണ്? ഭഗവാന്റെ അധീനതയിലാണ്. ഭഗവാൻ എല്ലാത്തിന്റെയും അധിപനാണ്, പരിപാലകനാണ്. ഭഗവാൻ ഉത്ഭവ സ്ഥാനവുമാണ്. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. യഥാകർഷസ്ഥിതോ നിത്യം വായു സർവത്ര ഗോമഹാൻ തഥാ സർവാണി ഭൂതാനി മത്സ്ഥാനി ഉപധാരയാത്. ഇവിടെ എന്താ പറഞ്ഞത്? സ്ഥിതി ചെയ്തുകൊണ്ട്, അതായത് ആകാശത്ത് സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എന്താണ്? എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അപ്പൊ കാറ്റ് എവിടെയാണ്? നമുക്കറിയാം, കാറ്റ് ആകാശത്താണ്. അപ്പൊ ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് കാറ്റ് എന്ത് ചെയ്യും? ശക്തിയുള്ള ആ കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പോ ഭഗവാന്റെ ഗോലോകധാമത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ എല്ലാത്തിനും
പരിപാലിക്കുന്നുണ്ട്, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നുണ്ട്. അപ്പൊ എല്ലാം വിശ്രമിക്കുന്നതും ഭഗവാന്റേതാണ്. അപ്പൊ നമുക്ക് അത് മനസ്സിലാക്കാം. അതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. എല്ലാ ആകാശത്ത് സ്ഥിതി ചെയ്തുകൊണ്ട് ശക്തിയുള്ള കാറ്റ് എങ്ങനെയാണോ എല്ലായിടത്തും സഞ്ചരിക്കുന്ന, അതേപോലെ ഭഗവാനാണ്. അപ്പോൾ ഈ ഭീമമായ ഭൗതിക പ്രപഞ്ചം എങ്ങനെയാണ് ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നത് എന്ന് നമുക്ക് ഊഹിച്ചെടുക്കാൻ പോലും സാധിക്കില്ല. കാരണം ഭഗവാനിൽ നിന്നാണ് ഇത് ഉത്ഭവിച്ചിട്ടുള്ളത്. അപ്പോ എല്ലാം ഭഗവാൻ എന്ത് പറയുന്നു? എന്നിലാണ് വിശ്രമിക്കുന്നത്. അത് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും സാധ്യമല്ല. അതുകൊണ്ടാണ് ഭഗവാനെ അചിന്ത്യൻ എന്ന് പറയുന്നത്. നമ്മുടെ ചിന്താശക്തിക്കും അതീതനാണ് ആര്? ഭഗവാൻ. അത് നമ്മൾ മറക്കാൻ പാടില്ല. സർവ്വ സൃഷ്ടികളും എക്കാലത്തും എവിടെയാണ്? ഭഗവാനിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. പ്രകൃതിം സ്വാമപുഷ്ടാഭ്യ വിസൃജാമി പുനഃ പുനഃ ഭൂതഗ്രാമം ഇമം കൃഷ്ണം അവശം പ്രകൃതിർവശാത്. ഈ പ്രപഞ്ചത്തിന്റെ എന്താണ്? പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ ആവിർഭാവം എന്ന് പറയുമ്പോൾ സൃഷ്ടി സംഭവിക്കുന്നു, തിരോഭാവം എന്ന് പറയുമ്പോൾ പ്രളയം സംഭവിക്കുന്നു. അതെന്താണ് സംഭവിക്കുന്നത്? ഭഗവാൻ പറയുന്നു പ്രപഞ്ച പ്രവർത്തനം. ഈ പ്രപഞ്ചം ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ഈ ഭഗവാന്റെ ശക്തിയിലെ അന്തരംഗ ശക്തി എന്താണ്? യോഗമായ എന്ന് പറയും, രാധാറാണി. ഭഗവാന്റെ ബഹിരംഗ ശക്തി മഹാമായ അല്ലെങ്കിൽ ദുർഗാദേവി എന്ന് നമ്മൾ പറയുന്നു. അപ്പൊ ഈ ദുർഗാദേവിയാണ് നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തെ നോക്കി നടത്തുന്നത്. പക്ഷെ അത് ആരുടെ അധീനതയിലാണ്? ഭഗവാന്റെ അധീനതയിലാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം ഭഗവാന്റെ അധീനതയിലാണ് നടക്കുന്നത്. എന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച്, അതായത് ഭഗവാൻ എപ്പോ ആഗ്രഹിക്കുന്നു ആ സമയത്ത് ഓരോ സൃഷ്ടികളും സംഭവിക്കുന്നു. അതേപോലെ അത് ആവിർഭവിക്കുന്നു. ഒടുവിൽ എന്താ സംഭവിക്കുന്നത്? ഭഗവാൻ ഇച്ഛ തോന്നുമ്പോ ഈ കംപ്ലീറ്റ് സൃഷ്ടിയെല്ലാം പ്രളയത്തിലാകുന്നു, അത് തിരോഭവിക്കുകയും ചെയ്യുന്നു. ഭഗവാന്റെ അധീനതയിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അത് സൃഷ്ടിയായാലും പ്രളയമായാലും ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഓരോ ഭൗതികമായിട്ടുള്ള പ്രവർത്തനം പോലും നടക്കുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ധനഞ്ജയ ഇനി 9ാമത്തെ. നച മാം താനി കർമാണി നിബധ്നന്തി ധനഞ്ജയ ഉദാസീനവദാസീനം അസക്തം തേഷു കർമ്മസു. ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? അതായത് ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളുടെയും ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും തന്നെ ഭഗവാൻ ബന്ധപ്പെടാതെ ഉദാസീനൻ എന്ന പോലെ സ്ഥിതി ചെയ്യുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഭഗവാൻ പറയുന്നു എല്ലാം സൃഷ്ടിച്ചത് ഭഗവാൻ ആണെങ്കിലും ഭഗവാൻ ഏതൊന്നിലും ഭഗവാൻ പെടുന്നില്ല. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഈ ഭൗതിക പ്രവൃത്തികൾക്കൊന്നും തന്നെ ഭഗവാനെ ബന്ധിപ്പിക്കാൻ കഴിയില്ല. ഇപ്പൊ നമ്മളൊക്കെ അങ്ങനെയല്ല. നമ്മൾ എങ്ങനെയാണ്? 3 ഗുണങ്ങളുണ്ട്. ആ 3 ഗുണങ്ങളുടെ അതായത് അടിമയാണ് നമ്മളെല്ലാവരും. നമ്മൾ ഏത് ഗുണത്തിന്റെ നമ്മുടെ വിശ്വാസം എങ്ങനെയാണോ, നമ്മൾ ഏത് ഗുണത്തിന്റെ അടിമയിലാണോ നമ്മൾ ജീവിക്കുന്നത്, അതനുസരിച്ച് നമ്മുടെ കർമ്മങ്ങൾ ഉണ്ടായിരിക്കും, അതനുസരിച്ച് നമ്മുടെ പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കും, അതിന് ഫലങ്ങൾ ഉണ്ടായിരിക്കും, നമ്മൾ അനുഭവിക്കണം. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ നേരത്തെയും പറയുന്നുണ്ട് അല്ലെ, എല്ലാം ഞാൻ സൃഷ്ടിച്ചുവെങ്കിലും ഭഗവാൻ എന്താണ്? അതിലൊന്നും പെടുന്നില്ല. ഭഗവാനെ അത് ബാധിക്കുന്നില്ല. അപ്പൊ ഒന്നും തന്നെ ഭഗവാനെ ബന്ധിപ്പിക്കാൻ കഴിയില്ല. ഭഗവാൻ ഉദാസീനൻ എന്ന പോലെ എല്ലാം സ്ഥിതി ചെയ്യുകയാണ്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? ഇതിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുകയാണ്. എല്ലാം സൃഷ്ടിച്ചു, പക്ഷെ ഭഗവാൻ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുന്നു. ഇപ്പോ ഒരു ഉദാഹരണം എന്ന് പറയുമ്പോൾ ഒരു ന്യായസ്ഥൻ, അതായത് ഒരു എന്താ പറയാ, ന്യായസ്ഥനായ ഒരു ഹൈക്കോടതി ജഡ്ജ്. ഇപ്പൊ ഹൈക്കോടതി ജഡ്ജ് എന്ത് ചെയ്യുന്നു? ആ കുറ്റവാളിയെ എന്ത് ചെയ്യുന്നു? അതിനെ ജീവപര്യന്തം കൊടുക്കാം, തടവിലാക്കാം, അല്ലെങ്കിൽ തൂക്കിക്കൊല്ലാം. ഇങ്ങനെ പല വിധത്തിലും അദ്ദേഹത്തിന്റെ കൽപ്പന അനുസരിച്ച് പലതരം ശിക്ഷ കൊടുക്കാൻ പറ്റും അല്ലെ ഒരു ജഡ്ജി, ഹൈക്കോടതി ജഡ്ജിന്. പക്ഷെ എന്നും പറഞ്ഞിപ്പോ ഹൈക്കോടതി ജഡ്ജിനെ ഈ ഫലത്തിന്റെ എന്തെങ്കിലും ഈ കർമ്മത്തിന്റെ ഫലം ഏൽക്കോ? ഇല്ല. കാരണം എന്താ വെച്ചാൽ അവരെന്താണ്? അവരുടെ ഡ്യൂട്ടി ചെയ്യണം. അവിടെ എന്താ ചെയ്യുന്നത്? ഈ എല്ലാം കൊടുക്കുമ്പോഴും ഇങ്ങനെ ഓരോന്നും കൽപ്പിക്കുമ്പോഴും അതിന്റെ ലാഭമോ നഷ്ടമോ ഒന്നും തന്നെ ഹൈക്കോടതി ജഡ്ജിയെ ബാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഭഗവാൻ പറഞ്ഞു എല്ലാം സൃഷ്ടിച്ചുവെങ്കിലും കർമ്മങ്ങളും ഭഗവാൻ എന്താണ്? എല്ലാ ഗുണങ്ങളും സൃഷ്ടിച്ചു, പക്ഷെ ഒരു ഗുണങ്ങളും ഭഗവാനെ ബന്ധിക്കാൻ കഴിയില്ല. ഭഗവാൻ എപ്പോഴും ഉദാസീനൻ എന്ന പോലെ ഭഗവാൻ ഇരിക്കുന്നു. അപ്പൊ നമുക്കറിയാം 3 വിഷ്ണു രൂപങ്ങളെല്ലാം എന്താണ്? ഓരോ വിഷ്ണുവിന് ഓരോ ജോലിയുണ്ട്. അതായത് കാരണോദകശായി വിഷ്ണു ഓരോ ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിക്കുന്നു, ഗർഭോദകശായി വിഷ്ണു അതിൽ വൈവിധ്യങ്ങളെ സൃഷ്ടിക്കുന്നു, ക്ഷീരോദകശായി വിഷ്ണു എല്ലാത്തിലും എന്താണ്? ഓരോ ജീവജാലങ്ങളിലും എന്താണ്? പരമാത്മാവായി വാഴുന്നു. അപ്പോ ഓരോ വിഷ്ണുവിന്റെ ഓരോ രൂപത്തിനും ഓരോ ജോലി ആരാ കൊടുത്തിട്ടുള്ളത്? ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പൊ ആ വിഷ്ണു രൂപങ്ങൾ വരെ എവിടുന്നാണ് വന്നിട്ടുള്ളത്? ശ്രീകൃഷ്ണനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. ഇനിയിപ്പോ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെയാണ് ജോലി ചെയ്യുന്നത്?
മയാധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സചരാചരഃ ഹേതുനാനേന കൗന്തേയ ജഗദപി പരിവർത്തത്തെ. അത് ഭഗവാൻ പറയുന്നു, അല്ലയോ കുന്തിപുത്ര, എന്റെ ഭഗവാന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രപഞ്ചം, പ്രകൃതി എന്താണ്, ഭഗവാന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നാണ് ഈ ഭൗതിക പ്രപഞ്ചം. അതെങ്ങനെയാണ്? ഭഗവാൻ പറയുന്നു, എന്റെ നിർദ്ദേശം അനുസരിച്ച്, ഭഗവാന്റെ ഓർഡർ, അതായത് ഭഗവാൻ എന്താണോ നിർദ്ദേശിക്കുന്നത് അതനുസരിച്ചാണ് ഈ സർവ്വചരാചരങ്ങളും പ്രവർത്തിക്കുന്നത്, സൃഷ്ടിക്കപ്പെടുന്നതും. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ നമ്മൾ ഒരു കർമ്മം ചെയ്യുന്നു, ആ കർമ്മത്തിനനുസരിച്ച ശരീരം നമുക്ക് ലഭിക്കുന്നു. ആരാണ് തരുന്നത്? ഭൗതിക പ്രകൃതി. പക്ഷെ ഭൗതിക പ്രകൃതി തന്നിഷ്ടം പോലെ നമുക്കൊരു ശരീരം തരുന്നതല്ല. അതെങ്ങനെയാ തരുന്നേ? അത് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച്. കാരണം ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാ രൂപത്തിൽ സാക്ഷ്യം വഹിക്കുകയാണ് നമ്മുടെ കർമ്മങ്ങൾക്ക്. അപ്പൊ അതിനനുസരിച്ച് ഒരു ശരീരം തരണമെങ്കിൽ ആ ഭൗതിക പ്രകൃതിക്ക് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത്? നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് അതൊക്കെ സംഭവിക്കുന്നത്. അതാണ് പറയുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതി അത് പ്രവർത്തിക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ ആരുണ്ട്? ശ്രീകൃഷ്ണ ഭഗവാൻ. ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് മയാ അധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സചരാചരഃ. അതായത് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രകൃതി എന്താണ്? എല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് സൃഷ്ടിയിലെ ഓരോന്നും എല്ലാം സൃഷ്ടിക്കപ്പെടുകയും അതേപോലെ എല്ലാം സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. ഇതെല്ലാം ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് നടക്കുന്നതാണ്. ഭൗതിക പ്രകൃതിക്ക് തന്നിഷ്ടം പോലെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് ഭഗവാന്റെ അധീനതയിലാണ് പ്രവർത്തിക്കുന്നത്. ഏത്? ഭൗതിക പ്രപഞ്ചം. ഭൗതിക പ്രപഞ്ചം നോക്കി നടത്തുന്നത് ആരാണ്? ദുർഗാദേവി. അതായത് ഭഗവാന്റെ ബഹിരംഗ ശക്തി, മായാശക്തി. അതുകൊണ്ട് നമ്മൾ എന്താണ്, നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിനെ നമ്മൾ ദേവീധാം എന്ന് വിളിക്കും. ദേവീധാം എന്തുകൊണ്ടാണ് വിളിക്കുന്നത്? ആ ദേവിയാണ് ആ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. ദേവിയാണ് ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. അതായത് മേൽനോട്ടത്തിന്റെ ചുമതല ദേവിക്കാണ്, ദുർഗാദേവിക്കാണ്. അതുകൊണ്ടാണ് മായാശക്തിയുടെ പിടിയിലാണ് നമ്മൾ എല്ലാവരും ഇവിടെ ജീവിക്കുന്നത്. അവജാനന്തി മാം മൂഢ മാനുഷീം തനുമാശ്രിതാഃ പരം ഭാവമജാനന്തോ മമ ഭൂതാ മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിന്റെയും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർ പറഞ്ഞുകൂടാ. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ അവതരിക്കുമ്പോൾ എങ്ങനെയാണ്? ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോൾ ഭഗവാനെ മനസ്സിലാക്കുന്നില്ല. ആര്? അവജാനന്തി മാം മൂഢ. മൂഢ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാൻ പറയുന്നത് മൂഢ എന്ന് പറയുമ്പോൾ വിഡ്ഢികൾ, എന്നെ മനസ്സിലാക്കുന്നില്ല, അവരെന്നെ നിന്ദിക്കുന്നു. നമ്മൾ ഇന്നലെ 7-ാം അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കി 4 തരം ആൾക്കാർ ഭഗവാന്റെ അടുത്തേക്ക് വരില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അതാണ് 4 തരം ആൾക്കാര്. ഭഗവാൻ പറയുന്നു നരാധമന്മാർ. ആദ്യം പറഞ്ഞു മൂഢന്മാര്, വിഡ്ഢികൾ, ഭഗവാനെ മനസ്സിലാക്കില്ല. നരാധമന്മാര്, പിന്നെ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനമുള്ളവർ, പിന്നെ ആസുരീം ഭാവമാശ്രിത നിരീശ്വരവാദികൾ ഭഗവാനെ നിന്ദിക്കുന്നു. അവര് ഭഗവാനെ മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോൾ ഭഗവാനെ അവര് നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. ഭഗവാൻ എന്താണ്? ഭഗവാന്റെ സ്വഭാവം എങ്ങനെയുള്ളതാണ്? അതീന്ദ്രിയമാണ്. ഭഗവാൻ മനുഷ്യരൂപത്തിൽ വരുമ്പോൾ, ഭഗവാൻ ഇവിടെ വരുമ്പോഴും ഭഗവാൻ നമ്മളെ പോലെ ജന്മം എടുക്കുന്നില്ല, ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ 4-ാം അധ്യായത്തിൽ പറഞ്ഞില്ലേ, ഞാൻ ആദിമവും അതീന്ദ്രിയവുമായ എന്റെ രൂപത്തിലാണ് ഞാൻ അവതരിക്കുന്നത്. പക്ഷെ ഇത് ആർക്കും മനസ്സിലാവില്ല? മൂഢന്മാർക്ക് ഇത് മനസ്സിലാവില്ല. ഭഗവാൻ പറഞ്ഞു മൂഢോയം നാഭിജാനാതി യോഗമായ സമാവൃത. ഭഗവാൻ പറയുന്നില്ല, എന്റെ അന്തരംഗ ശക്തി, ആ യോഗമായ എന്നെ മറച്ചു പിടിക്കുകയാണ്. മൂഢന്മാരിൽ നിന്ന് എന്നെ മറച്ചു പിടിക്കുക. ഒരു കട്ടൻ എന്ന പോലെ, ഒരു തിരശീല എന്ന പോലെ ഭഗവാന്റെ ആ അത് എന്താ പറയാ, യോഗമായ ശക്തി മറച്ചു പിടിക്കുകയാണ് ഭഗവാനെ. അവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. ഭഗവാനെ ദർശിക്കാനോ ഭഗവാനെ മനസ്സിലാക്കാനോ അവർക്ക് കഴിയില്ല. പക്ഷെ ബ്രഹ്മാവ് പോലും എന്താ പറയുന്നത്? ഭഗവാൻ ആരാണ്? ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർദേവ ഗോവിന്ദ സർവകാരണ കാരണം. ഭഗവാനാണ് എല്ലാ കാരണത്തിന്റെയും കാരണഭൂതനും. അപ്പൊ ഭഗവാൻ ആദി പുരുഷനാണ്, ഗോവിന്ദനാണ് എന്നൊക്കെ ആരാ പറയുന്നത്? നമ്മുടെ ബ്രഹ്മാവ് പോലും അത് പറയുന്നുണ്ട്. മോഘ കർമാണോ മോഹജ്ഞാനാ വിചേതസഃ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതിം മോഹിനീം ശ്രിതാഃ. ഇവിടെ എന്താ പറയുന്നത്? ഇങ്ങനെ മോഹിതരായവർ, അതായത് നമ്മൾ ഭഗവാൻ നേരത്തെ പറഞ്ഞു വിഡ്ഢികൾക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിയില്ല, അവരെന്നെ നിന്ദിക്കുന്നു, എന്റെ അതീന്ദ്രിയ ഭാവം അവർക്ക് മനസ്സിലാവില്ല എന്ന്. ഇപ്പൊ ഭഗവാൻ എന്താ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്? ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ആ വിഡ്ഢികൾക്ക് എന്താണ് ഇഷ്ടപ്പെടുന്നത്? ഭഗവാൻ പറയുന്നു അവർക്ക് ആസുരങ്ങളായ നിരീശ്വരവാദപരങ്ങളായ അങ്ങനെയുള്ള ആശയങ്ങളാണ് അവർക്ക് ഇഷ്ടപ്പെടുന്നത്. അവർ അതിൽ ആകൃഷ്ടരാകുന്നു.
ആ വ്യാമോഹ അവസ്ഥയിൽ മുക്തിയെ കുറിച്ചുള്ള അവരുടെ പ്രതീക്ഷകളും ഫലോദ്ദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകുന്നു. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിൽ അവർ എന്ത് തന്നെ പ്രയത്നിച്ചാലും ഈ വിഡ്ഢികൾ എന്ന് ഭഗവാൻ പറയുന്നത് ആരാണോ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയാത്തത്, അങ്ങനെയുള്ള ആസുര സ്വഭാവത്തെ ആശ്രയിക്കുന്നവർ, നിരീശ്വരവാദപരങ്ങളെ ആശ്രയിക്കുന്നവർ എന്താണ്, അവർ എന്ത് തന്നെ പ്രവൃത്തി ചെയ്താൽ, അതായത് അവർ മുക്തിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്താലും അവരുടെ പ്രതീക്ഷകളാകട്ടെ, അവരുടെ ഫലോദിഷ്ട കർമ്മങ്ങളാകട്ടെ, അവരുടെ ജ്ഞാനാർജന മാർഗമാകട്ടെ, എല്ലാം തന്നെ ഭഗവാൻ പറയുന്നു പാഴായി പോകും. ഒന്നിലും അവർക്ക് ആ ഒരു വിജയം കൈവരിക്കാൻ കഴിയില്ല എന്ന് ഭഗവാൻ പറയാണ്. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതാഹ ഭജന്തി അനന്യ മനസ്സോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. മഹാത്മാക്കളെ കുറിച്ച് പറയാണ്. ആരാണ് മഹാത്മാക്കള്? ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരെ കുറിച്ച് പറയാണ്. ഭഗവാന്റെ ഇപ്പൊ ഇത്രയും നേരം എന്താ ഭഗവാൻ പറഞ്ഞേ? മൂഢന്മാരെ കുറിച്ച് പറഞ്ഞു. ഇനിയിപ്പോ ഭഗവാൻ പറയണേ ഭഗവാന്റെ പരിശുദ്ധരായ ആ ഭക്തന്മാർ എങ്ങനെയായിരിക്കും? ഭഗവാൻ പറഞ്ഞു, അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ട ആത്മാക്കൾ ദൈവീ പ്രകൃതിയാൽ സുരക്ഷിതരാണ്. അപ്പൊ എന്താ ഭഗവാൻ ഇവിടെ പറയുന്നത്? ഭഗവാന്റെ മഹാത്മാക്കൾ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഭക്തന്മാരുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. അവരെങ്ങനെയാണ്? അവരെ ആര് സംരക്ഷിക്കും? ഭഗവാന്റെ അന്തരംഗ ശക്തി. നമ്മൾ നേരത്തെ പറഞ്ഞു, ആ യോഗമായ അവരെ സംരക്ഷിക്കുന്നു. കാരണം എന്താണ്? അവർക്ക് വ്യാമോഹം ബാധിക്കാത്ത മഹാത്മാക്കളാണ്. വ്യാമോഹം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഒരു ആഗ്രഹം കഴിഞ്ഞാൽ മറ്റൊരു ആഗ്രഹം, ഈ ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങൾ, ആഗ്രഹങ്ങൾ, ആ വ്യാമോഹം ബാധിക്കാത്ത ഈ വിശിഷ്ട ആത്മാക്കൾ എന്താണ്? ദൈവീ പ്രകൃതി, ഭഗവാന്റെ അന്തരംഗ ശക്തിയായ യോഗമായ സുരക്ഷിതരാണ്. അപ്പൊ അവർക്ക് സംരക്ഷണം കൊടുക്കുന്നത് ആരാണ്? ഭഗവാന്റെ അന്തരംഗ ശക്തി. കാരണം അവരെ ഈ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളൊന്നും തന്നെ അവരെ ബാധിക്കില്ല. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാൻ എന്ന് അറിഞ്ഞുകൊണ്ട് അവരെന്ത് ചെയ്യും? അവരെപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. കാരണം അവർക്കറിയാം ഭഗവാൻ ആരാണ്? ഭഗവാൻ ആദിപുരുഷനാണ്, ഭഗവാൻ അവ്യയനാണ്, ഭഗവാന് നാശമില്ല, ഭഗവാൻ എന്താണ്? ഒരിക്കലും നാശം സംഭവിക്കില്ല. ഭഗവാൻ എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ മഹാത്മാക്കൾക്കറിയാം, ഭഗവാന്റെ ഭക്തന്മാർക്കറിയാം. അവരെന്തു ചെയ്യും? അവരെപ്പോഴും തന്നെ സമയം പാഴാക്കില്ല. അവരെന്താ ചെയ്യുക? അവർ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് എന്താണ്? ഭഗവാന്റെ അന്തരംഗ ശക്തി അവരെ എപ്പോഴും സംരക്ഷിച്ചുകൊണ്ടേയിരിക്കും. കാരണം അവർക്ക് ഭൗതിക ക്ലേശങ്ങളൊന്നും തന്നെ അവരെ ബാധിക്കില്ല. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇനി ഭഗവാൻ എന്താ പറയുന്നേ? അതായത് ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ ഭഗവാന്റെ ആ ഭക്തന്മാർ എങ്ങനെയുള്ളവരാണ്? അവർക്ക് എന്താണ്? അവർക്ക് എന്തൊക്കെ പരീക്ഷകൾ വന്നാലും അവർ നേരിടും. കാരണം എന്താണ്? അവർ തളരില്ല. അതായത് ഇപ്പൊ ഭൗതിക പ്രകൃതി എങ്ങനെയുള്ളതാണ്? നമുക്ക് ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ തന്നുകൊണ്ടേയിരിക്കും. അപ്പോ ആ പരീക്ഷണത്തിൽ അവരെന്താണ്? അവർ വിജയിക്കും. കാരണം എന്താണ്? അവർക്ക് ഒന്നും തന്നെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോ അഭിലാഷങ്ങളോ ഒന്നുമില്ല. അവർക്ക് ലാഭമായാലും നഷ്ടമായാലും അവർക്ക് ആ ദ്വന്ദ്ങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കില്ല. അവരെ ഒന്നും തന്നെ ബാധിക്കില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഭഗവാന്റെ ആ സംരക്ഷണം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പൊ ഉറച്ച മനസ്സോടെയാണ് അവര് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു ഭഗവാന്റെ ഭക്തന്മാർ, അത് പറഞ്ഞില്ലേ, മഹാത്മാക്കൾ എങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കുന്നത്? എങ്ങനെയാണ്? സതതം കീർത്തയന്തോ മാം യതന്തശ്ച ദൃഢവ്രതാഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്താ ഉപാസത്തെ. എല്ലായ്പ്പോഴും ഇവിടെ 6 കാര്യങ്ങൾ ഭഗവാൻ പറയുന്നു. എല്ലായ്പ്പോഴും എന്റെ കീർത്തനങ്ങൾ ആലാപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അപ്പോ ഈ മഹാത്മാക്കൾ എന്ന് പറഞ്ഞു ഭഗവാന്റെ ഭക്തന്മാർ എങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കുന്നത്? അത് 6 കാര്യങ്ങൾ. ഫസ്റ്റ് എന്താ പറയുന്നത്? സതതം കീർത്തയന്തോ മാം. എന്താണ്? എപ്പോഴും എന്റെ കീർത്തനങ്ങൾ ആലാപിച്ചുകൊണ്ടിരിക്കും. രണ്ടാമത്തെ എന്താ പറയുന്നത്? ദൃഢവ്രതാഹ, അതായത് നിശ്ചയദാർഢ്യത്തോടെ, അതായത് വ്യതിചലിക്കാതെ, ജീവിതത്തിൽ സുഖം വന്നാലും ദുഃഖം വന്നാലും എന്ത് തന്നെ അവസ്ഥയായാലും അവർ ആ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കില്ല. അതുകൊണ്ടാണ് നിശ്ചയദാർഢ്യത്തോടെ. യതന്തശ്ച എന്ന് പറഞ്ഞാൽ പ്രയത്നിച്ചുകൊണ്ട്, എപ്പോഴും പ്രയത്നം ഉണ്ടായിരിക്കും അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ. നമസ്യന്തശ്ച, എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടിരിക്കും. നമ്മൾ പറഞ്ഞില്ലേ, സേവനം അനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട്, ബുദ്ധി കൊണ്ട്, എല്ലാം വാക്കുകൊണ്ടൊക്കെ നമ്മൾ ഭഗവാനെ സേവനം അനുഷ്ഠിക്കണം. അപ്പൊ നമ്മുടെ ശരീരം കൊണ്ട് എങ്ങനെ സേവനം അനുഷ്ഠിക്കുക? നമ്മൾ ഭഗവാന്റെ മുന്നിൽ പ്രണമിക്കണം. എപ്പോഴും നമ്മൾ പ്രണമിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ അതാ പറയുന്നേ, നമസ്യന്തശ്ച, എന്റെ മുമ്പിൽ അവര് പ്രണമിച്ചുകൊണ്ടും, മാം ഭക്ത്യ, ആ ഒരു കാര്യം വളരെ ആവശ്യമാണ്. എന്താണ്? ഭക്തിയോടുകൂടി. ബാക്കി നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഭക്തി എന്നുള്ള ഒരു സംഭവം ഇല്ലെങ്കിൽ എന്താണ് കാര്യം? ഒരു കാര്യമില്ല. നമ്മൾ ചെയ്യുന്നതെല്ലാം വിഫലമായി പോകും. അപ്പോ ആ ഭക്തി എന്നുള്ളത് ഉണ്ടാവണം. ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിൽ എന്താണ്? ഭഗവാനോടുള്ള ആ ഭക്തി ഉണ്ടായിരിക്കണം. ആ ഭക്തിയോടുകൂടി പിന്നെന്താ ഭഗവാൻ പറഞ്ഞ? നിത്യയുക്ത ഉപാസത്തെ. ഈ മഹാത്മാക്കൾ എന്ത് ചെയ്യും? എന്നെ നിരന്തരം ആരാധിക്കുന്നു. നിത്യയുക്ത പറഞ്ഞാൽ നിരന്തരം ആരാധിക്കുന്നു. അപ്പൊ ഇതാണ്, അതായത് എപ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ ആലാപിക്കും, നിശ്ചയദാർഢ്യത്തോടെ വ്യതിചലിക്കാതെ പ്രയത്നിച്ചുകൊണ്ട്, എപ്പോഴും ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ട് അവർ ഭക്തിയോടുകൂടി ഭഗവാനെ
ആരാധിക്കുന്നു. ആര്? ഈ മഹാത്മാക്കൾ. അതിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹഃ വേദ്യം പവിത്രം ഓംകാരം ഋക്സാമായജുരേവ ച. ലോകത്തിന്റെ അമ്മയും അച്ഛനും. ഭഗവാൻ പറയുന്നത് എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണല്ലോ. അപ്പൊ ഭഗവാൻ പറയാണ് ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക്സാമയജുർവേദങ്ങളും എല്ലാം ഞാൻ തന്നെയാണ്. അപ്പോ നമുക്കറിയാം വേദങ്ങളുണ്ട്. ആ വേദങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ആരെയാണ്? ശ്രീകൃഷ്ണ ഭഗവാനെയാണ്. അപ്പൊ നമ്മൾ എല്ലാ വേദങ്ങളെ പഠിച്ചു കഴിഞ്ഞാലും അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഭഗവാൻ തന്നെയാണ് എല്ലാം എന്നുള്ള കാര്യമാണ് വേദങ്ങളും പറഞ്ഞു തരുന്നത്. അപ്പൊ അത് നമുക്ക് 15-ാം അധ്യായത്തില് കൃഷ്ണൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അച്ഛൻ, ഈ ലോകത്തിന്റെ അച്ഛനായാലും അമ്മയായാലും പിതാമഹൻ എന്ന് പറഞ്ഞ മുത്തച്ഛനായാലും എല്ലാരാണ്? ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ ആ ശ്ലോകം പറയുന്നത് എന്താണ്? ത്വമേവ മാതാ ച പിതാ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ വിദ്യ ദ്രവിണം ത്വമേവ സർവം മമ ദേവദേവ. എന്തിനാ അത് പറയുന്നത്? നീ തന്നെ എന്റെ അച്ഛൻ, നീ തന്നെ എന്റെ അമ്മ, നീ ബന്ധുവാണ്, നീ തന്നെ എന്റെ മിത്രമാണ്, നീ എന്റെ വിദ്യയാണ്, നീ എന്റെ ധനമാണ്. ധനം എന്ന് പറഞ്ഞാൽ സമ്പത്താണ്. എല്ലാം നീ തന്നെയെന്ന് നമ്മൾ എന്തുകൊണ്ട് പറയാം? ത്വമേവ, എല്ലാം നീ തന്നെ. അതെന്തുകൊണ്ട് പറയുന്നു? അതാണ് ഭഗവാൻ ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നത്. അച്ഛനായാലും അമ്മയായാലും രക്ഷകനായാലും എല്ലാം ഭഗവാൻ. നമുക്ക് നമ്മുടെ കൂടെ ആരുണ്ടായിട്ടും കാര്യമില്ല അല്ലെ. എല്ലാവർക്കും ഭഗവാൻ ഓരോ സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്ത് എല്ലാവരും എന്താ പറയാ ഈ ഭൗതിക ദേഹം ത്യാഗം ചെയ്തേ മതിയാവും. പക്ഷെ നമുക്ക് എപ്പോഴും നമ്മുടെ കൂടെ മരണം വരെ, മരണത്തിന് ശേഷവും ആരുണ്ടാവും നമ്മുടെ കൂടെ? ഭഗവാൻ ഉണ്ടായിരിക്കും. അതാണ് ഭഗവാൻ സുഹൃത്തിനെ പോലെ അഭ്യുദയ കാംക്ഷിയാണ്. നമ്മുടെ എല്ലാ സമയത്തും നമ്മുടെ വെൽവിഷറാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ പറയുന്നു അറിയേണ്ടതും ഭഗവാനെ തന്നെയാണ്. അപ്പൊ നമ്മൾ എത്ര വേദങ്ങൾ പഠിച്ചാലും അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? ഈ ഭഗവാനാണ് എല്ലാം. ശ്രീകൃഷ്ണ ഭഗവാനാണ് ദൈവോത്തമ പരമപുരുഷൻ എന്ന ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. പവിത്രമാകുന്നതും പ്രണവവും ഞാനാണ്. പ്രണവം എന്ന് പറഞ്ഞ എന്താണ്? ഓം എന്ന് പറയുന്ന ആ ഒരു അക്ഷരം. നമ്മൾ പറഞ്ഞല്ലേ, നേരത്തെ കൃഷ്ണൻ പറഞ്ഞു നേരത്തെ അധ്യായങ്ങളിൽ എന്താ പറഞ്ഞു? രസോഹം അപ്സു കൗന്തേയ ശബ്ദ. ഭഗവാൻ പറഞ്ഞില്ലേ എന്താ പറയാ? പ്രണവം സർവവേദേഷു എന്ന് പറയുന്നത്. അത് പ്രണവം സർവവേദേഷു എന്ന് പറഞ്ഞാൽ എല്ലാ വേദമന്ത്രങ്ങളുടെ തുടക്കം എന്താണ്? ഓം എന്നുള്ള തുടക്കമുണ്ട്. ആ ഓം എന്ന പ്രണവ മന്ത്രം ഭഗവാൻ തന്നെ ആകുന്നു. അത് പവിത്രമായ ഓം ഭഗവാനാകുന്നു. ഋക്സാമ യജുർവേദങ്ങളെല്ലാം ഭഗവാൻ തന്നെ ആകുന്നു. ഇത് ഭഗവാൻ മനസ്സിലാക്കി തരാണ് നമുക്ക്. എല്ലാ ജീവാത്മാക്കളും എന്താണ്? ഭഗവാന്റെ അംശമാണ്. ആ ഭഗവാന്റെ അംശമായതുകൊണ്ട് ഭഗവാൻ നമുക്ക് തിരിച്ച് എവിടേക്ക് എത്തണം? ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ജീവിത ലക്ഷ്യമാകണം. അല്ലാതെ ഇവിടെ തന്നെ വീണ്ടും വീണ്ടും സുഖഭോഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് നമ്മൾ ജനന മരണത്തിന്റെ ചക്രത്തിൽ വന്ന് പെടാൻ പാടില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഇതൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഭഗവാന്റെ അംശത്തിന് എന്താണ് ജോലി? ഭഗവാൻ എപ്പോഴും യജമാനനാണ്, നമ്മൾ സേവകരാണ്. നിത്യവും ഭഗവാന്റെ സേവനം അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും ആ ലോകത്തേക്ക് തന്നെ നമുക്ക് തിരിച്ചു പോകണം. അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇനി 18-ാം ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഗതിർ ഭർത്താ പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃത് പ്രഭവ പ്രളയസ്ഥാനം നിധാനം ബീജം അവ്യയം. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും എല്ലാം എന്താണ്? സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റ മിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. അപ്പൊ എന്താ പറയാ? ലക്ഷ്യവും. അതാണ് ഇപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ജീവിത ലക്ഷ്യം എന്തായിരിക്കണം? അത് ഭഗവാൻ ആയിരിക്കണം. ഭഗവാനിലേക്ക് എത്തുക എന്നുള്ളതാണ് ഓരോ ജീവന്റെയും ആവശ്യം. ഭരണകർത്താവാരാണ്? ഭഗവാൻ തന്നെ. കാരണം എന്താണ്? ഒക്കെ സൃഷ്ടിച്ചിട്ടുള്ളത് ഭഗവാൻ ആണെങ്കിൽ ഈ ഭൗതിക പ്രപഞ്ചമാവട്ടെ ആധ്യാത്മിക പ്രപഞ്ചവും എല്ലാം ഭഗവാന്റെ അധീനതയിലാണ്. അപ്പൊ ഭഗവാൻ എന്താണ്? ഭരണകർത്താവാണ്, പ്രഭുവാണ്, പരമാധിപതിയാണ്. പരമാധികാരം ഭഗവാനിലാണ് എല്ലാം. സാക്ഷിയുമാണ്. എന്തുകൊണ്ടാണ് ഭഗവാൻ സാക്ഷി? എന്താണ്? എല്ലാ ജീവജാലങ്ങളും 84 ലക്ഷം ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ ഭഗവാൻ പരമാത്മാവായിട്ട് വസിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ എന്താണ്? സാക്ഷിയാകുന്നു. വാസസ്ഥാനവും എല്ലാവർക്കും എല്ലാവർക്കും ഒരു അഭയം നൽകുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. ആശ്രയവും അഭയവും എല്ലാവരാണ്? ഭഗവാനാണ്. ഉറ്റ മിത്രവും ഞാനാകുന്നു. കാരണം ഭഗവാൻ അല്ലാതെ നമുക്കൊരു സുഹൃത്തില്ല. കാരണം ഭഗവാനാണ് നമ്മുടെ ഓരോ സമയത്തും നമ്മൾ എവിടേക്ക് പോകുമ്പോഴും ഏതൊക്കെ ഒരു എന്താ പറയാ യോനിയിൽ നമ്മൾ പോയാലും ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ വരുന്നുണ്ട്. നമ്മുടെ ഉറ്റ മിത്രമാണ് ഭഗവാൻ. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഭഗവാനാണ്. അപ്പൊ ഇപ്പൊ സൃഷ്ടി സംഭവിക്കുന്നുണ്ടെങ്കിലും അത് ഭഗവാന്റെ അധീനതയിലാണ്. സംഹാരം അതായത് പ്രളയം സംഭവിക്കുമ്പോഴും ഭഗവാന്റെ അധീനതയിലാണ് നടക്കുക. പിന്നെ ശാശ്വതമായ ബീജം, ഞാൻ പറഞ്ഞു ഭൗതിക പ്രകൃതി നമുക്ക് ഓരോ ശരീരങ്ങൾ തരുന്നുണ്ട്. പക്ഷെ ആ ശരീരം തരാൻ വേണ്ടിയിട്ട്, അതായത് ഭൗതിക പ്രകൃതി ഗർഭം ധരിക്കണമെങ്കിൽ അതിനുള്ള ശാശ്വതമായ ബീജം കൊടുക്കുന്നത് ആരാണ്? അത് ശ്രീകൃഷ്ണ ഭഗവാൻ. ഏകമാത്രം പുരുഷനാണ്. ഒരൊറ്റ പുരുഷൻ എന്ന് പറയുമ്പോൾ അത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പൊ അതുകൊണ്ട് ആദി ബീജവും ഭഗവാനാണ് നൽകുന്നത്, ശാശ്വതമായ ബീജവും ഭഗവാൻ തന്നെയാണ് നൽകുന്നത്. അല്ലയോ? വീണ്ടും രണ്ടാമത്തെ നെക്സ്റ്റ് ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു,
തപാമ്യഹമഹം വർഷം നിഗൃഹാമുത്സൃജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദസച്ചാഹം അർജുന. അല്ലയോ അർജുന, ഞാൻ എന്താണ് ഊർജം പ്രദാനം ചെയ്യുന്നു. മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെയാണ്. ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു, ഭഗവാനാണ് ഊർജം പ്രദാനം ചെയ്യുന്നത്. അതിപ്പോ ജീവജാലങ്ങൾക്കായാലും ഭൗതിക പ്രകൃതിക്കായാലും ഇപ്പോ നമുക്ക് ആകാശത്തിൽ എന്താണ് ഒരുപാട് ഗ്രഹവ്യൂഹങ്ങൾ നമുക്ക് കാണുന്നുണ്ട്. അതൊക്കെ എങ്ങനെയാണ് അതിൻ്റെതായ സ്ഥാനത്തൊക്കെ സ്ഥിതി ചെയ്യുന്നത്, അതിനെങ്ങനെയാണ് പിടിച്ചു നിർത്തിയിട്ടുള്ളത് ഓരോ സ്ഥാനത്തും? അത് ഭഗവാന്റെ ഊർജമാണ്. ഭഗവാന്റെ ഊർജം കാരണമാണ്. ഭഗവാൻ കാരണം എല്ലാത്തിലും ഉൾപോകുന്നു. ഭഗവാൻ അതിലേക്ക് കയറി ഭഗവാന്റെ ആ ശക്തിയിലൂടെ അതിൻ്റെതായ സ്ഥാനത്തെല്ലാം പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. അപ്പൊ അതുപോലെ ഭഗവാൻ പറയണ എല്ലാത്തിനും ഊർജം പ്രദാനം ചെയ്യുന്നത് ഭഗവാനാണ്. അതേപോലെ എപ്പോ മഴ പെയ്യിക്കണം, എപ്പോ മഴ നിർത്തണം എന്നൊക്കെ ഭഗവാന്റെ അധീനതയിലാണ് നടക്കുന്നത്. അപ്പൊ ഞാനാണ് അമൃതം. നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പോ മഴ പെയ്യുന്നുണ്ടെങ്കിലും ഓരോ ഡിപ്പാർട്ട്മെന്റ് ആർക്കാണ് ഭഗവാൻ കൊടുത്തിട്ടുള്ളത്? അത് സൂര്യനായാലും ചന്ദ്രനായാലും വരുണനായാലും അഗ്നി ആയാലും വായു ആയാലും എല്ലാവരും ഓരോ ഡിപ്പാർട്ട്മെന്റ് ഭഗവാൻ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് അവർ പോലും പ്രവർത്തിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം. ഞാനാണ് അമൃതവും ഭഗവാനാണ്. അപ്പൊ ഈ അമൃതം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ഈ ജ്ഞാനം, ഭഗവാന്റെ ആ ജ്ഞാനം എന്താണ്? അത് അമൃതം പോലെയല്ലേ? അപ്പൊ അത് ആ അമൃതവും ഭഗവാനാകുന്നു, മൃത്യുവും ഭഗവാനാകുന്നു. മൃത്യു എന്ന് പറയുമ്പോൾ അടുത്ത നാളത്തെ ചാപ്റ്ററിൽ ഭഗവാൻ പറയുന്നുണ്ട്, മൃത്യു സർവ ഹരശ്ചാഹം. നമ്മളിപ്പോ ഭഗവാനെ വിശ്വസിച്ചാലും ഭഗവാനെ വിശ്വസിച്ചില്ലെങ്കിലും നമുക്ക് എല്ലാവർക്കും മൃത്യു സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പോ ഭഗവാൻ നമ്മുടെ മുന്നിലേക്ക് മൃത്യുവായിട്ട് വരും. ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. അപ്പൊ ആത്മാവായാലും ഈ പുറത്തു കാണുന്ന ഭഗവാന്റെ സൃഷ്ടി, പുറത്തു വന്നിട്ടുള്ള ആ സൃഷ്ടി പോലും അതും ഭഗവാനിൽ തന്നെയാണ്. അപ്പൊ എല്ലാത്തിനും ഉത്ഭവസ്ഥാനം, ഉറവിടം ഭഗവാനാണ്. അതിൽ നിന്നാണ് ഈ എല്ലാം പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് ഈ ഭൗതിക പ്രപഞ്ചമായാലും ജീവജാലങ്ങളായാലും എല്ലാം ഭഗവാന്റെ ഒരു അംശമാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് സ്ഥിതി ചെയ്യുന്നത്. ത്രൈവേദ്യമാം സോമപാപൂത പാപാ യജ്ഞൈരിഷ്ട്വാ സ്വർഗതിം പ്രാർത്ഥയന്തെ തേ പുണ്യമാസാദ്യ സുരേന്ദ്രലോകം അശ്നന്തി ദിവ്യാൻ ദിവിദേവ ഭോഗാൻ. സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെ തന്നെ ആകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച അവർ ദിവ്യസുഖങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് ഭഗവാൻ? അതായത് എല്ലാവരും എന്താണ് ഭജിക്കുന്നത്? ഭഗവാനെ തന്നെയാണ്. സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച്. ഇപ്പൊ നമ്മൾ എന്തൊരു കർമ്മം ചെയ്യുമ്പോഴും നമുക്ക് എന്താണ്? അതിന്റെ കർമ്മത്തിന്റെ ഫലം ആഗ്രഹമുണ്ട് അല്ലെ? ഇപ്പൊ നമുക്ക് നൃഗരാജാവിനെ അറിയാം. നൃഗരാജാവ് എന്താ ചെയ്തേ? നൃഗരാജാവ് ഗോദാനം ചെയ്തു. ഗോദാനം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്തായിരുന്നു? എനിക്ക് കുറെ പുണ്യം നേടണം, എനിക്ക് സ്വർഗപ്രാപ്തി വേണം, എനിക്ക് സ്വർഗത്തിലേക്ക് പോകണം എന്നിട്ടാണ് അദ്ദേഹം കർമ്മം ചെയ്തത്. പക്ഷെ ആ കർമ്മത്തിൽ ഒരു തെറ്റ് സംഭവിച്ചപ്പോൾ അത് ശാപമായി മാറി അദ്ദേഹത്തിന്. പക്ഷെ അതാ പറയുന്നത്, നമ്മൾ കർമ്മങ്ങൾ ഭഗവാന് സമർപ്പിച്ച് ചെയ്താൽ നമ്മൾ അതിൽ കുടുങ്ങുന്നില്ല. പക്ഷെ അല്ല, നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമുക്കത് ബന്ധിക്കുകയാണ് നമ്മളെ. അത് ഇവിടെ എന്താ പറയുക? സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച്. അതായത് നമ്മളിപ്പോ വേദ പഠനം ചെയ്യും. കാരണം വേദത്തിൽ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇന്നത് ചെയ്യുമ്പോൾ ഇന്നത് കിട്ടും, ഇന്നത് ചെയ്താൽ ഇങ്ങനെ കിട്ടും എന്നൊക്കെ ആ കർമ്മ, അതായത് നമുക്ക് എന്താ പറയാ, ഫലാസക്തിയോട് കൂടിയിട്ടുള്ള കർമ്മങ്ങളെ അത് വേദങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? സ്വർഗസുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്ത് എന്ത് കർമ്മം ചെയ്യും? നമ്മൾ വേദ പഠനം ചെയ്യും. പിന്നെ സോമപാനം ചെയ്യുന്നവർ, അത് വൈദിക ഒരു എന്താ പറയുക, വൈദിക യജ്ഞങ്ങളൊക്കെ നടക്കുമ്പോൾ അതിന്റെ ആ ഒരു വിശുദ്ധമായ ഒരു പാനീയമാണ് സോമപാനം. അപ്പൊ അങ്ങനെ ചെയ്യുന്നവരും ഇവരൊക്കെ എന്താണ്? മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെ തന്നെയാണ്. അപ്പൊ ഏതൊക്കെ കർമ്മങ്ങൾ നമ്മൾ ചെയ്താലും നമ്മൾ ഇൻഡയറക്ട്ലി, നമ്മൾ പ്രത്യക്ഷമല്ല പരോക്ഷമായിട്ട് ആരെയാണ് ഭജിക്കുന്നത്? ഭഗവാനെ തന്നെയാണ്, നേരിട്ടല്ല എന്ന് മാത്രം. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായിട്ട് ഇങ്ങനെ പുണ്യകർമ്മങ്ങൾ ചെയ്ത്, അതായത് എനിക്ക് സ്വർഗപ്രാപ്തി വേണം എന്ന് പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും? പുണ്യലോകമായ ആ ഇന്ദ്രന്റെ സ്വർഗത്തിലേക്ക് ചെല്ലും. നമ്മൾ അവിടെ ചെന്ന് ജനിച്ച് എന്താണ്? ആ ദിവ്യ സുഖങ്ങളെ നമ്മൾ അനുഭവിക്കുന്നു. പക്ഷെ അത് ശാശ്വതമായ ലോകമാണോ? അല്ല. ഭഗവാൻ പറഞ്ഞില്ലേ, ആരൊക്കെ ദേവന്മാരെ ആരാധിക്കോ ആ ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകും. പക്ഷെ അതൊന്നും ശാശ്വതമായ ലോകമല്ല. അത് കൃഷ്ണൻ ഇന്നലെ പറഞ്ഞു. ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോർജുന. അതായത് ബ്രഹ്മലോകം, ഉയർന്ന ലോകം, ബ്രഹ്മലോകം തൊട്ട് അധമ ലോകങ്ങൾ വരെ എല്ലായിടത്തും ജനന മരണങ്ങളുണ്ട്. അപ്പൊ നമുക്ക് അതോടെ ശാശ്വതമായ ലോകമല്ല. അവർ തരുന്ന ഫലങ്ങൾ എങ്ങനെയാണ്? ഭഗവാൻ പറയും ചെയ്തു, അത് തുച്ഛവും ക്ഷണികവുമാണ്. അവർ തരുന്ന ഫലങ്ങള് തുച്ഛമാണ്, ക്ഷണികമാണ്. ഇപ്പൊ ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? തേതം ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മം അനുപ്രപന്ന ഗതാഗതം കാമ കാമാ ലഭന്തെ. ഇവിടെ എന്താ പറയുന്നത് ഭഗവാൻ?
ഇങ്ങനെ ഇപ്പോ ഭഗവാൻ പറഞ്ഞു അവര് പുണ്യഫലം ചെയ്തുകൊണ്ട് പുണ്യപ്രാപ്തിക്ക് വേണ്ടി സ്വർഗപ്രാപ്തിക്ക് വേണ്ടി നല്ല കർമ്മങ്ങളൊക്കെ ചെയ്ത് പാപകർമ്മങ്ങളിൽ നിന്നൊഴിഞ്ഞ് അപ്പൊ എന്താണ് അവർ സ്വർഗത്തിലേക്ക് പോകുന്നു. സ്വർഗത്തില് ഇന്ദ്രന്റെ ഇന്ദ്രലോകത്തിൽ അവർ ജനിക്കുന്നു. എന്നിട്ട് എന്താ സംഭവിക്കുക? ഇങ്ങനെ സ്വർഗീയങ്ങളായ ആ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ എന്താണ് അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. അവിടെ ശാശ്വതമായി നിൽക്കാൻ പറ്റില്ല. നമ്മൾ തിരിച്ചെവിടെ വരണം? ഭൂമിയിലേക്ക് തന്നെ വരണം. അതാണ് പറയുന്നത് ക്ഷീണ പുണ്യം മർത്യലോകം വിശന്തി. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും തന്നെ അവർക്ക് കിട്ടാനില്ല എന്ന് ഭഗവാൻ ഇവിടെ തികച്ചും പറയാണ്. അതായത് ഇപ്പൊ സ്വർഗീയ സുഖങ്ങൾ നമ്മൾ പറഞ്ഞു അവർക്ക് സുഖം ആഗ്രഹിക്കുന്നു, അവിടെ പോകുന്നു. പക്ഷെ അവിടെ പെർമനന്റ് ആണോ? അവിടെ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഭൗതിക പ്രപഞ്ചത്തെക്കാൾ സുഖങ്ങൾ എവിടെ ഉണ്ടാവും? സ്വർഗലോകത്തിൽ ഉണ്ടായിരിക്കും. ഇന്ദ്രന്റെ ലോകത്തിൽ ഒരുപാട് ഇന്ദ്രിയ ഭോഗങ്ങൾ അനുഭവിക്കുക, ഇന്ദ്രിയ ഭോഗങ്ങളുടെ ഒരുപാട് സുഖങ്ങൾ ഉണ്ടാവും അവിടെ. പക്ഷെ ഭഗവാൻ പറയുന്നത് അത് ശാശ്വതമല്ല. അവിടെ കഴിഞ്ഞിട്ട് എന്താണ്? നശ്വരമായ ഭൂമിയിലേക്ക് തന്നെ ഇവര് തിരിച്ചു വരണം. ഇതെങ്ങനെ ഇപ്പൊ നമ്മുടെ പൂന്താനം പോലും ജ്ഞാനപാനയിൽ പറയുന്നുണ്ട് അല്ലെ? സ്വർഗം നരകം എന്നിങ്ങനെ മണ്ടുന്ന ജീവന്മാർ. നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നു, പാപകർമ്മങ്ങളൊക്കെ ചെയ്ത് നരകലോകങ്ങളിലേക്ക് പോകുന്നു. നല്ല കർമ്മങ്ങൾ പുണ്യം സമ്പാദിച്ച് നമ്മൾ സ്വർഗത്തിലേക്ക് പോകുന്നു. സ്വർഗം കഴിഞ്ഞ് പാപം ചെയ്ത നരകലോകത്തിലേക്ക്, സ്വർഗലോകത്തിലേക്ക്, പിന്നീട് ഭൂമിയിലേക്ക്, ഇങ്ങനെ നമ്മൾ മണ്ടുന്ന ജീവന്മാരാണ് നമ്മളൊക്കെ. അപ്പോ എങ്ങനെ ഉദാഹരണം എന്ന് പറഞ്ഞ ഇപ്പൊ നമ്മള് ഒരുപാട് അധ്വാനിച്ച് ജോലി ചെയ്യുന്നു. ജോലി ചെയ്ത് എന്താണ്? നമുക്ക് പണം സമ്പാദിക്കണം. പണം സമ്പാദിച്ച് ഒരുപാട് ശേഖരിച്ചു വെക്കും. എന്താണ്? നമ്മൾ ഒരുപാട് ആസൂത്രണം ചെയ്യും അല്ലെ? പ്ലാൻ ചെയ്യും. അതായത് നമുക്ക് ഒരു സ്ഥലത്ത് ടൂർ പോകണം, ഇന്ന സ്ഥലം കാണാൻ പോകണം, അവിടെ ടൂർ പോകണം, അവിടെ എൻജോയ് ചെയ്യണം, നമുക്ക് അവിടെ ആസ്വദിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് നമ്മൾ അധ്വാനിച്ച് എന്താ പറയാ പണിയെടുക്കും. എന്നിട്ട് പണം സമ്പാദിച്ച് ശേഖരിച്ചു വെക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആ തീരുമാനിച്ച ദിവസത്തിൽ നമ്മൾ ആ സ്ഥലം കാണാൻ പോകും. ആ സ്ഥലം കാണാൻ പോയിട്ട് അവിടെ എത്ര ദിവസം നിൽക്കും? നമ്മൾ ശാശ്വതമായി നിൽക്കോ? ഇല്ല. അവിടെ എൻജോയ് ചെയ്യണം, അവിടെ ആസ്വദിക്കണം എന്ന ഒരു ചിന്തയിൽ നമ്മൾ അവിടെ പോയിട്ട് എന്താണ്? കുറച്ചു കാലം ചെലവഴിക്കും. നമ്മൾ സമ്പാദിച്ചു വെച്ച ആ പണം മുഴുവനും അവിടെ ചെലവഴിക്കും നമ്മൾ. എന്നിട്ട് ചിലപ്പോൾ അത് ഒരാഴ്ച ആയിരിക്കാം, ചിലപ്പോൾ 2 ആഴ്ച ആയിരിക്കാം, ചിലപ്പോൾ ഏറിയത് 1 മാസമായിരിക്കാം. പക്ഷെ നമ്മൾ അവിടെ ശാശ്വതമായി നിൽക്കില്ല. നമ്മളവിടെ സുഖത്തിന് വേണ്ടി ആസ്വദിക്കണമെന്ന് വേണ്ടി നമ്മൾ അവിടെ പോയി സമ്പാദിച്ച പണമെല്ലാം അവിടെ ചെലവഴിച്ചു. എന്നിട്ട് തിരിച്ചെവിടെ വരുന്നു? നമ്മുടെ വീട്ടിലേക്ക് വരുന്നു. അപ്പൊ അത് എന്താണ്? സമ്പാദിച്ചു വെച്ചതെല്ലാം അവിടെ ചെലവഴിച്ചു, തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വന്നു, വീണ്ടും നമ്മുടെ ജീവിതം ഇവിടെ തുടരുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സ്വർഗപ്രാപ്തിക്ക് വേണ്ടി ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്തു. അവിടെ പോയി സ്വർഗത്തിൽ ഒരുപാട് സുഖങ്ങൾ അനുഭവിച്ചു, ഏറെ കാലം അവിടെ നിൽക്കും. പിന്നീട് എന്തെല്ലാം സുഖത്തിന്റെ ആ പുണ്യഫലം എല്ലാം കഴിയുമ്പോൾ, അതിന്റെ ആ ഫലമെല്ലാം തീർന്നു പോകുമ്പോ എന്താണ്? വീണ്ടും ഭൂമിയിലേക്ക് നമ്മൾ തിരിച്ചു വരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഈ ആൾക്കാർക്ക്, അതായത് എപ്പോഴും എന്താണ്? സുഖാനുഭോഗ അന്വേഷികൾക്ക്, എപ്പോഴും സുഖത്തിന്റെ പിന്നാലെ ഓടുന്നവർക്ക് എന്താണ്? ഭഗവാൻ പറയുന്നു ജന്മമൃത്യു പരമ്പരയല്ലാതെ അവർക്ക് വേറൊന്നും തന്നെ കിട്ടാനില്ല എന്ന് ഭഗവാൻ ഇവിടെ തീർത്തും പറഞ്ഞു തരാണ്. ഇത് നമുക്ക് വിഷ്ണു സഹസ്രനാമത്തിൽ കേട്ടിട്ടുള്ള ശ്ലോകമാണ്. അനന്യാചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? അതായത് എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്, അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകുന്നു, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യുന്നു. അപ്പൊ യോഗക്ഷേമം വഹാമ്യഹം, ആ വാക്കിന്റെ അർത്ഥം എന്താണ്? ഭക്തന്, അതായത് ആരാണോ ഭഗവാനെ എപ്പോഴും ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയുടെ സേവനം ചെയ്യുന്നത്, അങ്ങനെയുള്ളവർക്ക് എന്താ ഭഗവാൻ പറയുന്നത്? അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകുന്നു, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യുന്നു. അപ്പൊ അവർക്ക് എന്തുണ്ടോ അത് ഞാൻ നിലനിർത്തും, എന്താണോ വേണ്ടത് അതൊക്കെ ഞാൻ നൽകുന്നു. ഇതാര് പറയുന്നു? ഭഗവാൻ പറയാണ്. ഭക്തന്മാരെ ചൊല്ലി പറയുന്ന കഥയാണ്, പറയുന്നതാണ്. അപ്പൊ ഇവിടെ ഒരു കഥ എന്ന് വെച്ചാൽ, നമുക്കൊരു അർജുനാചാര്യൻ എന്ന ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ആ ബ്രാഹ്മണൻ എന്ന ഭഗവാന്റെ ഭക്തനായിരുന്നു, വലിയൊരു ഭക്തനായിരുന്നു, ഒരു പാവപ്പെട്ട ബ്രാഹ്മണനായിരുന്നു. ദിവസവും കഴിഞ്ഞുകൂടിയിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എന്താണോ യാചിച്ച് കിട്ടുന്നത് അതിൽ നിന്നാണ് അവരുടെ ജീവിതം കഴിഞ്ഞു പോയിരുന്നത്. അപ്പോ ഇദ്ദേഹം എന്താണ്? ഭഗവത്ഗീത എപ്പോഴും വായിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ 22 ഈ ശ്ലോകം തന്നെ വന്നേ 9.22, അതായത് 9-ാം അധ്യായത്തിൽ 22-ാം ശ്ലോകം വന്നു. അദ്ദേഹം എല്ലാത്തിനും ഒരു വ്യാഖ്യാനം എഴുതുന്ന വ്യക്തിയായിരുന്നു. ആ സമയത്ത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഈ യോഗക്ഷേമം വഹാമ്യഹം എന്നുള്ള ആ വാക്ക് കണ്ടു. പക്ഷെ അദ്ദേഹം അന്ന് 2 തവണ പുറത്തു പോയിട്ടും തിരിച്ചു വരുമ്പോ ഒന്നുമില്ല, അതായത് കയ്യിൽ ഒന്നും തന്നെ ഇല്ല. അവർക്ക് എന്താണോ യാചിച്ച് കിട്ടുന്നത് അതിലാണ് അവർ ജീവിച്ചിരുന്നത്. പക്ഷെ അന്നൊന്നും തന്നെ കിട്ടില്ല. 2 പ്രാവശ്യം പോയിട്ട് ഒന്നും കിട്ടുന്നില്ല. അപ്പൊ ഈ വാക്ക് കണ്ടു, യോഗക്ഷേമം വഹാമ്യം, അതായത് ഭഗവാൻ ഉള്ള ഭക്തന്മാർക്ക് വേണ്ടുന്നതെല്ലാം നൽകുന്നു, അവർക്കുള്ളതെല്ലാം അവൻ നിലനിർത്തുന്നു എന്ന് കണ്ടു. അപ്പൊ അദ്ദേഹത്തിന് എന്തോ ഇത് ശരിയാണോ, ഭഗവാൻ ഈ സത്യത്തിൽ ഇങ്ങനെ ചെയ്യോ എന്നൊക്കെ ഒന്ന് തോന്നിയിട്ട്, എന്താണ്? ഭക്തനാണ്, പക്ഷെ ആ വാക്കിനെ വെട്ടിട്ടു, ആ 2 വെട്ടിട്ടു ആ വാക്കിന്റെ.
ആ വാക്കിൽ രണ്ട് വെട്ടിട്ടിട്ട് എന്താണ് ഭാര്യയോട് പറയാണ്, ഞാൻ മൂന്നാമതും ഒന്ന് പോയി പ്രയത്നിച്ച് വരാമെന്നും പറഞ്ഞ് അദ്ദേഹം പുറത്തു പോവാണ്. മൂന്നാമത് എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ എന്നും പറഞ്ഞ് പുറത്തു പോവാണ്. ആ സമയത്ത് അവിടെ എന്താണ്, ആ വീട്ടിലേക്ക് ഒരു കാളവണ്ടിയിൽ ആര് വരുന്നു? ശ്രീകൃഷ്ണനും ബലരാമനും വരികയാണ്. രണ്ടുപേരും കാളവണ്ടിയിൽ നിറയെ സാധനങ്ങളാണ്, എന്താണ്, വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും കൊണ്ടുവരികയാണ്. എന്നിട്ട് വാതിൽ തുറന്ന ഭാര്യ ചോദിക്കുമ്പോ പറയാണ്, അതായത് ഞങ്ങൾ രണ്ടുപേരും അർജുനാചാര്യന്റെ ശിഷ്യന്മാരാണ്, ഇതൊക്കെ സാധനങ്ങൾ അർജുനാചാര്യര് വീട്ടിലേക്ക് എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞ് എല്ലാ സാധനങ്ങളും സ്വയം ശ്രീകൃഷ്ണനും ബലരാമനും കൊണ്ടുവന്ന് വീട്ടിലേക്ക് എല്ലാം വെച്ചു കൊടുക്കാണ്. എല്ലാം വെച്ചു കൊടുത്ത് അവർ പോകുന്ന സമയത്ത് എന്താണ്, ശ്രീകൃഷ്ണൻ തന്റെ പുറം വശം കാണിച്ചു കൊടുക്കണം. അതായത് എന്നെ എന്താ പറയാ, നിങ്ങളുടെ ഭർത്താവ് എന്നെ അടിച്ചു എന്നും പറഞ്ഞ് കാണിച്ചു കൊടുക്കാണ്. അപ്പൊ 2 വര കാണിച്ചു കൊടുക്കാണ് ബാക്കില്, ആ പുറം വശത്ത് കാണിച്ചു കൊടുക്കാണ്. അപ്പൊ ആ സ്ത്രീക്ക് അതിശയം തോന്നുക, കാരണം അദ്ദേഹം ഒരു ഒരു പാവപ്പെട്ട ഒരു ബ്രാഹ്മണനാ, ആരെയും ഉപദ്രവിക്കാറില്ല അദ്ദേഹം. അങ്ങനെ ആ സ്ത്രീക്ക് ഒരു സംശയം തോന്നാണ്, എന്റെ ഭർത്താവ് ഇങ്ങനെ ചെയ്യോ എന്നുള്ള ഒരു സംശയം തോന്നാണ്. അവസാനം കിട്ടിയ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് നല്ല ഭക്ഷണമൊക്കെ പാകം ചെയ്യാണ് ആര്, സ്ത്രീ, ഈ ഭാര്യ, അർജുനാചാര്യരുടെ ഭാര്യ. അപ്പൊ മൂന്നാമത്തെ തവണയും പുറത്തുപോയി ഒന്നും തന്നെ കിട്ടുന്നില്ല. തിരിച്ച് എന്താ പറയാ, വെറും കൈയോടെയാണ് ഇദ്ദേഹം വരുന്നത്. പക്ഷെ വീട് എത്താറാവുമ്പോഴത്തേക്കും ആ വീട്ടിൽ നിന്ന് നല്ലൊരു ഇത് വരെയാണ്, ഭക്ഷണ സാധനത്തിന്റെ ഒക്കെ മണം വരികയാണ്, അത് നല്ലൊരു ഇത് വരെയാണ്. അപ്പൊ ആ ഒരു സുഗന്ധം വരുന്ന സമയത്ത് ഇദ്ദേഹത്തിന് അതിശയം തോന്നാണ്, ഇത് എന്റെ വീട് തന്നെ ആണോ എന്ന്. എന്നിട്ട് ഉള്ളിൽ ചെല്ലുമ്പോ ഭാര്യ എല്ലാ ഭക്ഷ്യ സാധനങ്ങളും ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് അതിശയം തോന്നി, ചോദിച്ചു, ഇതൊക്കെ എങ്ങനെയാണ് സംഭവിച്ചത്? അപ്പൊ ആ സ്ത്രീ പറയണേ, ഇതെന്താ നിങ്ങൾ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കണേ, നിങ്ങളല്ലേ കൊടുത്തു വിട്ടത് ഇതെല്ലാം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറയണേ, ഞാൻ കൊടുത്തു വിട്ടിട്ടില്ല, ആരുടെ കയ്യിലും ഞാൻ കൊടുത്തു വിട്ടിട്ടില്ല എന്ന് പറയും. അപ്പൊ ആ സ്ത്രീ പറയണേ, 2 കുട്ടികൾ വന്നിരുന്നു ഇവിടെ, 2 കുട്ടികൾ വന്ന് ഈ സാധനങ്ങളൊക്കെ തന്നു. പക്ഷെ പോകുന്ന സമയത്ത് അതിലൊരു കുഞ്ഞ് കാണിച്ചു തന്നു, ആ ബാക്ക് സൈഡിൽ, അതായത് നിങ്ങൾ അടിച്ച ആ ഒരു മാർക്ക് ഉണ്ടായിരുന്നു, ആ ഒരു വര കണ്ടു, 2 വരകൾ കണ്ടു ഞാൻ എന്ന് പറയും. അപ്പൊ ഇദ്ദേഹത്തിന് പെട്ടെന്ന് തോന്നാണ്, ഇത് വേറെ ആരുമല്ല, ശ്രീകൃഷ്ണനും ബലരാമനും തന്നെ ആയിരിക്കും എന്നുള്ള ആ രീതിയിൽ ഓടിപ്പോയി ആ ഭഗവത്ഗീതയിൽ അദ്ദേഹം വെട്ടിട്ട ആ രണ്ട് വെട്ടിട്ട ആ ഒരു ലൈൻ നോക്കാൻ പോവാണ്. അവിടെ നോക്കുമ്പോ അവിടെ ആ 2 വെട്ട് കാണുന്നില്ല. അതായത് ഭഗവാൻ കാണിച്ചു കൊടുക്കാണ്, അതായത് എന്റെ ഭക്തന്മാരെ ഞാൻ സംരക്ഷിക്കും എന്ന് ഭഗവാൻ കാണിച്ചു കൊടുക്കണം. അതായത് ഒരു ഭക്തൻ ഭഗവാന്റെ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ എന്താണ്, ആ ഭക്തന്റെ ഭൗതികമായ കാര്യങ്ങൾ പോലും ആരാണ് നോക്കി നടത്തുന്നത്? സ്വയം ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ഏറ്റെടുക്കും എന്നുള്ളതിന്റെ ഒരു കഥയാണിത്. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞ യോഗക്ഷേമം വഹാമ്യഹം. എന്താണ്, അവർക്കുള്ളതെല്ലാം ഭഗവാൻ എന്താണ് നിലനിർത്തുകയും ചെയ്യുന്നു, അവർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നൽകുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ എന്താ പറയുന്നത്, ഏപ്യന്യ ദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാൻവിതാഹ തേപി മാമേവ കൗന്തേയ യജന്തി അവിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. കുന്തിപുത്ര, എന്നാൽ അവർ അങ്ങനെ ചെയ്യുന്നത് വിധി പ്രകാരമല്ല. അതായത് ഭഗവാൻ പറയാണ്, ഇപ്പൊ ഭഗവാനെ ആരാധിക്കുന്നവരുടെ കാര്യങ്ങളൊക്കെ ഭഗവാൻ പറഞ്ഞു. ഇനിയിപ്പോ മറ്റു ദേവന്മാരാരാണ്? ഭഗവാന്റെ പ്രതിനിധികളാണ്. അവരൊക്കെ ഭഗവാന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് പോലും സ്വാതന്ത്ര്യമില്ല, അവർക്കൊരു വരം കൊടുക്കാനോ ശാശ്വതമായ ഒന്നിനെയും കൊടുക്കാനോ അവർക്ക് സ്വാതന്ത്ര്യമില്ല. അത് അവരെന്നെയാണ് ഭഗവാന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ഈ ദേവന്മാർ. അപ്പൊ ഈ ദേവന്മാരെ വിശ്വസിക്കുന്നവരും ദേവന്മാരെ ഉപാസിക്കുന്നവരും ഒക്കെ വാസ്തവത്തിൽ എന്താ ഭഗവാൻ പറയുന്നത്, അവരെന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. പക്ഷെ അവര് വിധിപൂർവകമല്ല, അതായത് അവിധിപൂർവകം, അത് വിധി പ്രകാരമല്ല. അവരെന്താണ്, ഇൻഡയറക്ട്ലി, അതായത് പറഞ്ഞ പരോക്ഷമായിട്ട് അവരെന്താണ്, എന്നെ തന്നെയാണ് അവര് പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും. കാരണം എന്താണ്, ദേവന്മാർ ഒരു വരം കൊടുക്കണമെങ്കിൽ അത് ഭഗവാൻ അനുവദിക്കണമെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇവൻ ഭൗതിക പ്രകൃതിക്ക് പോലും സ്വന്തം ഇഷ്ടത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല, ഭഗവാന്റെ ആ ഒരു പെർമിഷൻ വേണം. അതേപോലെ ദേവന്മാർക്ക് വരം കൊടുക്കണമെങ്കിലും ഭഗവാന്റെ പെർമിഷൻ ഉണ്ടെങ്കിൽ അവർക്ക് പോലും ഒരു വരം കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ അത് തുച്ഛവും ക്ഷണികവും. ഭഗവാൻ നേരത്തെ പറഞ്ഞു, അത് തുച്ഛമായിരിക്കും, ക്ഷണികമായിരിക്കും. ഇനിയിപ്പോ ഈ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്, ആരൊക്കെയാണോ ആരാധിക്കുന്നത് അവരവരുടെ ലോകത്തിലേക്ക് പോകുമെന്ന് ഭഗവാൻ പറയണം. അതായത് യാന്തി ദേവവ്രത ദേവൻ പിതൃൻ യാന്തി പിതൃവ്രതാഹ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മധ്യാജിനോപി മാം. ദേവന്മാരെ ആരാധിക്കുന്നവർ എവിടെ പോകും? ദേവന്മാരോടൊപ്പം ജനിക്കും. പിതൃപൂജകർ എന്താണ്, പിതൃക്കളെ ആരാധിക്കുന്നവർ എവിടെ പോകും? പിതൃക്കളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പം ജനിക്കുന്നു. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയാ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ആരൊക്കെയാണോ ഏതൊക്കെ ആൾക്കാരെയാണോ ആരാധിക്കുന്നത് അതുപോലെയാണ് അവർക്ക് ലോകം കിട്ടുക. അതേപോലെ അവരവിടെ പോയി വസിക്കുന്നു. പക്ഷെ അത് ശാശ്വതമായ ഏത് ലോകവുമല്ല, ഭഗവാന്റെ ധാമമാണ് പരമമായ ധാമം. അവിടെ ശാശ്വതമായ ധാമമാണ്. അവിടെ ചെന്നാൽ ഭഗവാൻ പറയുന്നു തിരിച്ചു വരേണ്ട ആവശ്യമില്ല എന്ന്. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവരോടൊപ്പം ദേവന്മാരുടെ ലോകത്ത് ജനിക്കുന്നു.
പിതൃക്കളെ ആരാധിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു നമുക്ക് ഗോലോക ചാർട്ട് മനസ്സിലാക്കാം, അതിൽ കാണിച്ചു തരാം. അതിൽ പിതൃലോകമുണ്ട്, അതായത് നരകലോകങ്ങളുണ്ട്. നരകലോകങ്ങളുടെ അടുത്തൊരു പിതൃലോകമുണ്ട്. ആ പിതൃലോകത്തിൽ ആരാണ്? പിതൃക്കൾ ഉണ്ടായിരിക്കും. അവിടെ ഒരു രാജാവുണ്ട്, അരിയമ്മ എന്നുള്ള ഒരു രാജാവും ഉണ്ട്. അപ്പൊ ഇവിടെ പറയാണ് പിതൃക്കളെ ആരാധിക്കുന്ന ആൾക്കാർ എന്താണ്? പിതൃക്കളുടെ ലോകത്ത് ചെന്ന് ജനിക്കും. ഭൂതപ്രേത പിശാചുക്കളെ, അതായത് ആരൊക്കെയാണോ ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നത്, അങ്ങനെ ചിലവരെ നമ്മൾ കാണാം. അപ്പൊ അങ്ങനെ ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നവരെവിടെ പോകും? അവർക്കായിട്ടുള്ള ഒരു ലോകമുണ്ട്, ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ ലോകത്തിൽ അവർ ചെന്നെത്തും. പക്ഷെ ഇതൊന്നും ശാശ്വതമായ ലോകങ്ങളല്ല. അപ്പൊ എന്നെ ആരാധിക്കുന്ന ഭക്തന്മാരാകട്ടെ എന്താണ്? ഭഗവാന്റെ കൂടെ ജീവിക്കും. അത് ശാശ്വതമായ ലോകമാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ഇതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. എന്താ ഇവിടെ പറയുന്നത് ഭഗവാൻ? പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്യാ പ്രയച്ഛതി തദഹം ഭക്തി ഉപകൃതം അശ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തുമാകട്ടെ, ഇലയോ പൂവോ ഫലമോ ജലമോ അത് ആകട്ടെ, ഞാൻ അത് സ്വീകരിക്കും. ഇപ്പൊ ഭഗവാനുടെ ഭക്തിയുടെ സേവനത്തെ വളരെ എളുപ്പത്തിൽ പറഞ്ഞു തരാണ് അല്ലെ. നമുക്കിപ്പോ പല ഒഴികഴിവുണ്ട്. അതായത് നമ്മുടെ ജീവിതത്തില് ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് 100 കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരും അല്ലെ. ഞാൻ ജോലിക്ക് പോകുന്നു, എനിക്ക് ഒട്ടും നേരമില്ല, എനിക്ക് വീട്ടിലെ കാര്യങ്ങളുണ്ട്, വീട്ടിലെ ജോലികളുണ്ട്. അപ്പൊ ഭഗവാൻ പറയാണ്, നീ ഒന്നും തരണ്ട, ഒന്നും ചെയ്യണ്ട. അറ്റ്ലീസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം? ഭഗവാൻ അത് സ്നേഹത്തോടും ഭക്തിയോടും. ഇനിയിപ്പോ നമുക്ക് ഒഴികഴിവ് പറയാൻ പറ്റില്ല, ഞാൻ വളരെ ദരിദ്രനാണ്, അല്ലെങ്കിൽ എനിക്ക് ഒന്നും തന്നെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഭഗവാൻ ഇവിടെ പറയുന്നു, നിനക്കൊന്നും ഇല്ലെങ്കിലും ഒരു ഇത്തിരി ജലം, അതായത് ജലം എന്ന് പറഞ്ഞാൽ എന്താണ്? വെള്ളം. തോയം എന്ന് പറഞ്ഞാൽ വെള്ളം. നമുക്ക് കുറച്ച് വെള്ളമെങ്കിലും ഭഗവാന്റെ മുന്നിൽ കൊണ്ടുപോയി വെച്ചൂടെ? ആ വെള്ളത്തിൽ ഒരു തുളസി ഇട്ട് ഭഗവാന്റെ മുന്നിൽ വെക്കുമ്പോൾ ഭഗവാൻ അതും സ്വീകരിക്കും. പക്ഷെ എന്തുണ്ടായിരിക്കണം അവിടെ? സ്നേഹം ഉണ്ടായിരിക്കണം, ഭക്തി ഉണ്ടായിരിക്കണം. ഈ 2 കാര്യങ്ങൾ ആവശ്യമാണ്. സ്നേഹത്തോടും ഭക്തിയോടും എന്ത് കൊടുത്താലും, അതായത് ഒരു ഇല എന്ന് പറയുമ്പോൾ ഒരു തുളസി ഇല വെച്ചു കൊടുത്താലും ഭഗവാൻ സ്വീകരിക്കും. ഒരു പൂവ് വെച്ചു കൊടുത്താലും ഭഗവാൻ സ്വീകരിക്കും. ഫലമോ, ഒരു ഫ്രൂട്ട്, ഏതൊരു ഫ്രൂട്ട് ഫലം വെച്ചു കൊടുത്താലും ഭഗവാൻ സ്വീകരിക്കും. ഇനി ഒന്നും ഇല്ലെങ്കിലും ഭഗവാൻ പറയുന്നു, കുറച്ച് വെള്ളമെങ്കിലും എന്റെ മുന്നില് സ്നേഹത്തോട് ഭക്തിയോട് വെച്ച് തന്നാൽ ഞാൻ അത് സ്വീകരിക്കും എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ഭഗവാൻ ഒരു രൂപമുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ വിഗ്രഹ രൂപത്തിൽ, ഈ ഒരു രൂപത്തിൽ, അർച്ചാവിഗ്രഹ രൂപത്തിൽ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. കാരണം നമ്മുടെ സേവനം ഏറ്റുവാങ്ങാനാണ്. അപ്പൊ നമുക്ക് എങ്ങനെയും ഭഗവാനെ സേവിക്കാം. സ്നേഹം ഉണ്ടായിരിക്കണം, ഭക്തി ഉണ്ടായിരിക്കണം. ഇനിയിപ്പോ ഭഗവാൻ പറയുന്നു നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ എങ്ങനെ ചെയ്യണം, അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. യത് കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസി യത് തപസ്യസി കൗന്തേയ തത്കുരുഷ്വാ മദർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, ഏത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ എല്ലാം കുന്തിപുത്ര അതെല്ലാം എനിക്കായി സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ അവിടെ ഭഗവാൻ എന്താ പറയുന്നത്? നമ്മൾ എന്ത് ചെയ്താലും, കാലത്ത് എഴുന്നേറ്റ് വൈകിട്ട് വരെ നമ്മൾ എന്തൊക്കെ പണി ചെയ്യുമ്പോഴും എന്താണ്? ഭഗവാനെ ഓർത്തുകൊണ്ട് ചെയ്യുക. അതാണ് ഭഗവാൻ പറയുന്നത്, നീ എന്ത് ചെയ്യുമ്പോഴും, എന്ത് നിവേദിക്കുമ്പോഴും, ഭഗവാന് വേണ്ടി കൊടുക്കുമ്പോഴും, ഭക്ഷിക്കുമ്പോഴും, അതായത് അതാ പറയുന്നത്, നമ്മൾ ഭഗവാനെ ഓർക്കാതെ തന്നെ നമ്മൾ സ്വയം നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഭക്ഷണം നമുക്ക് വേണ്ടി തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ കഴിക്കുമ്പോൾ ഭഗവാൻ എന്താ പറയുന്നത്? അവർ പാപത്തെയാണ് ഭുജിക്കുന്നത് എന്ന് ഭഗവാൻ നേരത്തെ പറഞ്ഞു. അതാണ് പറയുന്നത്, ഭഗവാനെ ഓർത്തുകൊണ്ട്, ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യണം. അതേപോലെ നമ്മൾ ഒരു ദാനം കൊടുക്കും. ദാനം കൊടുക്കുമ്പോഴെന്താണ്? നമ്മൾ ഭഗവാനെ ഓർത്ത് കൊടുക്കണം ദാനം. അല്ലെങ്കിൽ എന്താണ്? ആ ദാനത്തിന്റെ ഫലം നമ്മളെ ബന്ധിക്കും. അതിപ്പോ നല്ല കർമ്മമായാലും നമ്മൾ നല്ല രീതിയിൽ ദാനം ചെയ്താലും അതിനൊരു പുണ്യഫലം ഉണ്ടെങ്കിൽ നമ്മൾ അടുത്ത ജന്മം വന്ന് അതിനെ അനുഭവിക്കണം. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട് മാതാജി. കേൾക്കുന്നുണ്ട്. ഇടയ്ക്ക് സൗണ്ട് ഒന്ന് മുറിഞ്ഞു പോകുന്നുണ്ട്. ഇടയ്ക്ക് സൗണ്ട് മുറിഞ്ഞു പോകുന്നുണ്ട്. ഇടയ്ക്ക് പോകുന്നുണ്ട്.
അപ്പൊ ഇവിടെ ഭഗവാൻ പറയാണ് എന്ത് നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ ദാനം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താണ് നല്ല അതിന്റെ ഒരു ഫലം കിട്ടട്ടെ. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ മൃഗരാജാവ് എന്താണ് നല്ല ഫലം ഉദ്ദേശിച്ചാണ് ദാനം ചെയ്തത്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് അത് നല്ല പുണ്യമാണെങ്കിൽ അത് നമ്മൾ വീണ്ടും അത് അനുഭവിക്കാൻ നമ്മൾ ഭൂമിയിലേക്ക് വരണം. അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാൻ എന്ത് ദാനം ചെയ്യുമ്പോഴും നമ്മൾ എന്താണ് ഭഗവാനെ ഓർത്ത് ചെയ്യുമ്പോൾ എന്താണ് അതിന്റെ ഫലങ്ങൾ നമ്മളെ ബാധിക്കില്ല. അങ്ങനെയാണ് നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്നൊരു മോചനം നേടാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു തരുന്നത്. അതേപോലെ എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ, ഇപ്പൊ നമ്മൾ ഒരു ഏകാദശി വ്രതമായിക്കോട്ടെ, നമ്മൾ എന്തെങ്കിലും ഒരു തപശ്ചര്യ അനുഷ്ഠിക്കുമ്പോൾ എന്താണ് അത് ഭഗവാന് വേണ്ടി സമർപ്പിച്ച് നമ്മൾ ചെയ്യണം. കുന്തിപുത്ര അതെല്ലാം എനിക്കായി സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ ഭഗവാൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത് നമ്മളോട്? അതായത് ഇതൊക്കെ ഇങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യുമ്പോഴും എന്നെ ഓർത്ത് ചെയ്യുക, ഇതൊക്കെ എന്തിനാ പറഞ്ഞു തരുന്നത് ഭഗവാൻ? അതായത് നമ്മളെല്ലാം ഭഗവാന്റെ അംശമായതുകൊണ്ടാണ്. നമ്മൾ ഇവിടെയല്ല നിൽക്കേണ്ടത്, നമ്മൾ എവിടേക്ക് പോകണം? ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തണം. ഭഗവാന്റെ അടുത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ എന്താണ് നമ്മുടെ കർമ്മഫലത്തിൽ നിന്ന് നമുക്ക് മോചനം വേണം. ആ കർമ്മഫലത്തിൽ നിന്ന് മോചനം വേണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ആ കർമ്മഫലത്തിൽ നമുക്ക് ഒരു മോചനം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഭഗവാൻ ഇത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. സമൂഹം സർവഭൂതേഷു നമേ ദ്വേഷോസ്തി ന പ്രിയഃ യേ ഭജന്തി തുമാം ഭക്ത്യാ മയി തേ തേഷു ചാപ്യഹം. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവും ഇല്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ ഒരു കാര്യം പറയണം, അതായത് നമുക്ക് തെറ്റിദ്ധരിക്കാൻ പാടില്ല. അതായത് ഭഗവാൻ ഭക്തന്മാരോട് പ്രത്യേകത ഉണ്ട് എന്നുള്ളത് തെറ്റിദ്ധരിക്കാൻ പാടില്ല. കാരണം ഭഗവാൻ എല്ലാവർക്കും ഒരേ ഭൗതിക പ്രപഞ്ചം തന്നെ കൊടുത്തിട്ടുള്ളത് അല്ലെ. 3 ഗുണങ്ങളുണ്ട് ഇവിടെ. എല്ലാവർക്കും സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് ഭഗവാൻ. അല്പ സ്വാതന്ത്ര്യം എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് നമ്മുടെ കയ്യിൽ, ആ ഇച്ഛ നമുക്കാണ്. അപ്പൊ ഭഗവാന്റെ അടുത്തേക്ക് പോകണം, ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തണം, ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ ഭൗതിക അഭിലാഷങ്ങളെല്ലാം മാറ്റിവെച്ച് നമ്മൾ ഭഗവാന് വേണ്ടി സേവനം അനുഷ്ഠിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുള്ളൂ, എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റൂ. അപ്പൊ ഭഗവാൻ നേരത്തെ പറഞ്ഞില്ലേ, ഭഗവാൻ ഇവിടെയും അതേ തന്നെ പറയുന്നത്. അതായത് ആരാണോ എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നത്, അങ്ങനെയുള്ള ആൾ എന്താണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ അവൻ ഭഗവാന്റെ സുഹൃത്തും ഭഗവാൻ അവന്റെ സുഹൃത്തും. ഭഗവാൻ പറയുന്നു അങ്ങനെയുള്ള ഒരു വ്യക്തി എന്റെ ഹൃദയത്തിൽ അധിവസിക്കുന്നു. ഭഗവാന്റെ ആ ഹൃദയത്തിൽ പോലും ഒരു ഭക്തൻ അധിവസിക്കാൻ കഴിയും. എങ്ങനെയാണ്? ആ രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, ഭഗവാന് വേണ്ടിയിട്ട് എല്ലാം നമ്മൾ ത്യാഗം ചെയ്ത് ഭഗവാന് വേണ്ടി സമർപ്പണാബോധത്തോടെ നമ്മൾ ചെയ്യുമ്പോൾ എന്താണ് ഭഗവാൻ പറയുന്നു അതൊരു നമ്മൾ സാധാരണയായിട്ടുള്ള ബന്ധമല്ല, ഇത് അതീന്ദ്രിയമായിട്ടുള്ള ഒരു ബന്ധമാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നു എനിക്ക് ആരോടും അസൂയയില്ല. കാരണം എന്താണ്? എല്ലാവരും ഭഗവാന്റെ അംശമാണ്. എല്ലാവരും ഭഗവാൻ പറഞ്ഞില്ലേ പിതാമഹ ഭഗവാൻ എന്താണ് പിതാമഹനാകുന്നു അല്ലെ. അച്ഛനും അമ്മയും മുത്തച്ഛനും എല്ലാം ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ എല്ലാവരും ഒരുപോലെ തന്നെയാണ്. പക്ഷെ ഭഗവാന്റെ പക്ഷപാതമൊന്നുമില്ല. പക്ഷെ ഭഗവാൻ എന്താ പറയുന്നത്? ആരാണോ എന്നെ എപ്പോഴും സേവിക്കുന്നത്, ആരാണോ എന്നെ എപ്പോഴും ധ്യാനിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനം അദ്ദേഹം എന്റെ സുഹൃത്താണ്, ഞാൻ അദ്ദേഹത്തിന്റെ സുഹൃത്താണ്, അദ്ദേഹം എന്നിൽ അധിവസിക്കുന്നു എന്ന് മാത്രമാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ അത് ഇത് ഒരു അതീന്ദ്രിയമായിട്ടുള്ള ബന്ധമാണ്. ആ റെസിപ്രൊക്കേഷൻ എന്ന് പറയും, നമ്മൾ പരസ്പരമായിട്ടുള്ള ഭക്തിയുടെ വിനിമയമാണ്. എക്സ്ചേഞ്ച് ഓഫ് ലവ് എന്ന് നമ്മൾ പറയില്ല. അതായത് ആ ഭക്തനും ഭഗവാനും തമ്മിലുള്ള ആ ഒരു പരസ്പരമായിട്ടുള്ള ആ വിനിമയമാണ്, അതായത് ഭക്തിയുടെ വിനിമയമാണ് ഇവിടെ നടക്കുന്നത്. അതാണ് അതിനെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇപ്പൊ ഈ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയുന്നത്? അപി ചേത്സു ദുരാചാരോ ഭജതേ മാം അനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. ഇവിടെ പറയുന്നു ഒരാൾ അത്യന്തഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശേഷം പക്ഷം എന്താണ്? അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞു. ഇപ്പൊ നമുക്കൊന്നും ചിന്തിക്കാനില്ല. അതായത് ഇപ്പൊ നമ്മൾ ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവാം, നമ്മൾ ഒരുപാട് ദുഷ്കൃത്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവാം. എന്നിട്ട് ഇങ്ങനെയാണ് ഞാൻ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ വരുന്നത്, അങ്ങനെയൊന്നും നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളതല്ല ഇമ്പോർട്ടന്റ്, നമ്മൾ ഇപ്പൊ എന്ത് ചെയ്യുന്നു, ഇപ്പൊ നമ്മൾ എന്താണ് ചെയ്യുന്നത്, അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് എത്ര പാപകൃത്യങ്ങൾ ചെയ്തോട്ടെ, എത്ര ഹീനമായ ഒരു ദുഷ്കൃത്യം ചെയ്താൽ പോലും ഏത് നിമിഷമാണോ ഒരു വ്യക്തി ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്, ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നത്, അങ്ങനെയുള്ള സമയത്ത് അദ്ദേഹത്തിന് എന്ത് കണക്കാക്കണം? സാധു എന്ന് കരുതണം. അതായത് സാധു, സെയിന്റ് എന്ന് പറയുന്നുണ്ട് ഭഗവാൻ, സാധു എന്ന് കരുതണം. കാരണം എന്താണ്? അദ്ദേഹത്തിന്റെ ദൃഢവിശ്വാസത്തിൽ ശരിയായി വർത്തിക്കുന്നു. കാരണം ശരിയായ പ്രവൃത്തി എന്താണ്? നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ് ശരിയായ ഒരു മാർഗം. അപ്പൊ അദ്ദേഹം എന്തൊക്കെ ചെയ്തു എന്നുള്ളത് കാര്യമല്ല, ഇപ്പൊ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് കാര്യം. കാരണം എന്താണ്? നമ്മൾ പറയില്ലേ, ഏതൊരു വിശുദ്ധർക്കും എന്താണ് ഒരു ഭൂതകാലമുണ്ട്, ഏതൊരു പാപിക്കും
ഒരു ഭാവിയുമുണ്ട്, നമ്മൾ പറയില്ല. അതേപോലെ തന്നെ അപ്പൊ നമ്മൾ എന്ത് ചെയ്താലും ഭഗവാൻ എല്ലാം നമ്മളെ മാപ്പാക്കുന്നു, നമ്മുടെ ആ തെറ്റുകളെല്ലാം ഭഗവാൻ പൊറുക്കുന്നു. ഭഗവാൻ എന്ത് ചെയ്യുന്നു, നമ്മൾ ഏത് നിമിഷമാണോ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്, ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നത്, ആ നിമിഷം ഭഗവാൻ നമ്മളെ സാധുവായി കണക്കാക്കുന്നു. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ നമുക്ക് എന്തെല്ലാം കർമ്മം ചെയ്താലും നമുക്ക് അതിനൊന്നും ചിന്തിക്കാനില്ല. പക്ഷെ നമുക്ക് ഏത് നിമിഷമാണോ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്, ആ നിമിഷം കൊണ്ട് ഭഗവാൻ നമ്മളെ സ്വീകരിക്കുന്നു എന്നുള്ളത് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും. അതിന്റെ തുടർച്ചയായിട്ട് വീണ്ടും പറയാണ്, ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വത്ശാന്തിം നിഗച്ഛതി കൗന്തേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. അപ്പൊ ഭഗവാൻ പറയണേ, അവൻ വേഗത്തിൽ തന്നെ, ആര് ഏതൊരു ദുഷ്കർമ്മങ്ങൾ ചെയ്ത ഒരു വ്യക്തി ആയിരുന്നാൽ പോലും അവൻ എപ്പോഴാണോ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്, ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നത്, ആ നിമിഷം കൊണ്ട് അവൻ എന്താകും, ഉടനെ തന്നെ അതിവേഗത്തിൽ എന്താണ്, ധാർമ്മികനായി തീർന്ന്, ആ വ്യക്തി ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. നമ്മൾ പറഞ്ഞു, ഈ ശാശ്വതമായ ശാന്തി എപ്പോഴാണ് നമുക്ക് കൈവരിക്കാൻ കഴിയുക? അതായത് നമുക്ക് ഭൗതിക പ്രപഞ്ചത്തിൽ അത് കിട്ടില്ല. നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക, അതിന്റെ പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കും. ആ ഫലങ്ങളെ നമ്മൾ തന്നെ അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും ശാന്തി നേടാൻ കഴിയില്ല. ഭഗവാന്റെ ആകാത്തടത്തോളം കാലം നമുക്ക് ആ മനഃശാന്തി, മനസ്സുഖം ഒന്നും നമുക്ക് കിട്ടില്ല. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, ആരാണോ എത്ര ദുഷ്കൃത്യങ്ങൾ ചെയ്തോട്ടെ, പഴയ കാര്യങ്ങൾ എന്തെല്ലാം ചെയ്തോട്ടെ, പക്ഷെ ഏത് നിമിഷം ഭഗവാനെ ശരണാഗതി പ്രാപിക്കുന്നു, ഏത് നിമിഷം തൊട്ട് അവർ ഭഗവാന്റെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നു, ആ നിമിഷത്തിൽ എന്താണ് ഭഗവാൻ പറയുന്നത്, അതിവേഗത്തിൽ ധാർമ്മികതയിലേക്ക് അവർ വരും, ധാർമ്മികനായി അവൻ ഉയരാൻ പറ്റും. അത് ഉയർന്നാൽ മാത്രം പോരാ, പിന്നെ എന്താ ഭഗവാൻ പറയുന്നത്, ശാശ്വതമായ ശാന്തി പോലും അദ്ദേഹത്തിന് ലഭിക്കും. എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ചു പ്രഖ്യാപിക്കും. അപ്പൊ ഭഗവാൻ ഇത്രയും കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷെ ഭഗവാൻ ഈ ഒരു കാര്യം അർജുനനോട് പറയാണ്, അതായത് പ്രഖ്യാപിക്കാൻ പറയാണ്. എന്തുകൊണ്ടാണ്? അതായത് അർജുനൻ ഭക്തനാണ്, ഭഗവാന്റെ പരിശുദ്ധനായ ഒരു ഭക്തനാണ് അർജുനൻ. ഭഗവാൻ എപ്പോഴും എങ്ങനെയാന്ന് വെച്ചാല്, ഭക്തൻ എന്തു പറയോ അത് ഭഗവാൻ അതേപോലെ നടത്തി കൊടുക്കും. അതാണ് നിജഭൃത്യ ഭാഷിതം. ഇപ്പൊ പ്രഹ്ലാദ് മഹാരാജാവ് എന്തു പറഞ്ഞു? 5 വയസ്സിന്റെ കുഞ്ഞാണ്. ആ ഒരു തൂണ് കാണിച്ച് എന്തു പറഞ്ഞു? ഈ തൂണിൽ ഭഗവാൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ആ തൂണിൽ ഭഗവാൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ ആ കുഞ്ഞ് കാണിച്ച അതേ തൂണിൽ നിന്ന് ഭഗവാൻ പുറത്തേക്ക് വന്നു. എന്തുകൊണ്ടാണ്? ഭഗവാൻ കാണിച്ചു കൊടുക്കാണ്, ഞാൻ എന്റെ ഭക്തന്റെ വാക്കുകൾ ഞാൻ ഒരിക്കലും തെറ്റിക്കില്ല എന്ന് ഭഗവാൻ തന്നെ സ്വയം കാണിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ആ തൂണ് പിളർന്ന് ഭഗവാൻ പുറത്തേക്ക് വന്നത്. അപ്പൊ ഇത് ഭഗവാൻ എന്താ പറയുന്നത്? നിജഭൃത്യ ഭാഷിതം. ഭഗവാൻ എന്താ പറയുന്നത്? നമ്മൾ നിജഭൃത്യ ഭാഷിതം എന്ന് പറയും. അതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്, നീ ചെന്ന് പ്രഖ്യാപിക്കൂ. കാരണം ഞാൻ ചിലപ്പോ എന്റെ വാക്കുകളെ തെറ്റിച്ചു എന്ന് വരും. കാരണം എന്താന്ന് വെച്ചാല്, കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭഗവാൻ പറയുന്നു, ഞാൻ ആയുധങ്ങൾ എടുക്കില്ല എന്ന് പറഞ്ഞു. ഭഗവാൻ ആയുധങ്ങൾ എടുക്കില്ല എന്ന്. പക്ഷെ ഭീഷ്മർ എന്ത് പറഞ്ഞു? ഞാൻ ഭഗവാനെ കൊണ്ട് ആയുധം എടുപ്പിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? ആയുധം എടുത്തു. അപ്പൊ ഇവിടെ എന്താണ്? ഭഗവാന്റെ വാക്ക് തെറ്റിച്ചു. പക്ഷെ ഭഗവാന്റെ ഭക്തന്റെ വാക്ക് നിറവേറ്റി കൊടുത്തു. ഏതാണ്? ഭഗവാന്റെ ഭക്തനായിരുന്നു ഭീഷ്മദേവൻ. പറഞ്ഞു, എന്റെ ഭഗവാനെ കൊണ്ട് ഞാൻ ആയുധം എടുപ്പിക്കുന്നു. ഭഗവാൻ ആയുധം എടുത്തു. ആയുധം എടുത്ത് രഥത്തിന്റെ ചക്രം ഊരിയിട്ട് എന്താണ് ഭഗവാൻ ചെയ്തേ? ആ ഭീഷ്മരെ വധിക്കാനാണ് ചെയ്യുന്നത് അല്ലെ? അപ്പൊ അത് എന്തുകൊണ്ട് ചെയ്തു? ആ ഭക്തന്റെ വാക്ക് ശരിവെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നിജഭൃത്യ ഭാഷിതം. അതുകൊണ്ടാണ് അർജുനനോട് പറയുന്നത്, ഈ വാക്ക് നീ തന്നെ പ്രഖ്യാപിക്കൂ. ഏതാണ്? കൗന്തേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. അതായത് എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന ഒരു കാര്യം നീ തന്നെ ചെന്ന് നീ പ്രഖ്യാപിക്കൂ എന്ന് ഭഗവാൻ പറയുന്നത് അർജുനനോട്. അതായത് ഭഗവാന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. മാം ഹി പാർത്ഥ വ്യപാശ്രിത്യ ഏപ്യസ്യുപാപയോനയഃ സ്ത്രീയോ വൈശ്യസ്തഥാ ശൂദ്രസ് തേപിയാന്തി പരാംഗതിം പാർത്ഥ. എന്നെ ആശ്രയിക്കുന്നവർ ആര് വേണമെങ്കിലായിക്കോട്ടെ. അതായത് ഭഗവാൻ പറയാണ്, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവനോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. ഭഗവാൻ ഒരു തരത്തിലും പക്ഷപാതം ചെയ്യുന്നില്ല. ഭഗവാൻ പറയാണ്, ആരാണോ എന്നെ ആശ്രയിക്കുന്നത്, അവൻ ഏത് കുലത്തിൽ ജനിച്ചോട്ടെ, അവൻ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അവൻ സ്ത്രീയായി എന്ന് പറയാം, ഒരു സ്ത്രീ ആണെങ്കിലും, ഇനിയിപ്പോ ഒരു കച്ചവടക്കാരനാണോ, ഇപ്പൊ ശൂദ്രനാണോ, ഒന്നും തന്നെ ഭഗവാൻ ചിന്തിക്കുന്നില്ല. ഭഗവാൻ പറയുന്ന അവൻ ആരായാലും, അതൊരു സ്ത്രീ ആയാലും, അതൊരു കച്ചവടക്കാരനായാലും, ശൂദ്രനായാലും, അത് എന്ത് തന്നെ ഏത് കുലത്തിൽ ജനിച്ചവനായാലും ഭഗവാൻ എന്താ പറയുന്നേ? അവൻ എന്നെ ശരണാഗതി പ്രാപിച്ചു കഴിഞ്ഞാൽ, എന്നെ ആശ്രയിച്ചു കഴിഞ്ഞാൽ അവൻ തീർച്ചയായിട്ടും പരമപദം പ്രാപിക്കും എന്ന് ഭഗവാൻ പറയണം. ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനുള്ള അർഹത അവന് തീർച്ചയായിട്ടും ഉണ്ടെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. ഇത് ലാസ്റ്റ് ശ്ലോകമാണ്. ഇവിടെ എന്താ പറയുന്നത് ഭഗവാൻ? ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു നമ്മൾ എന്ത് ചെയ്യണം, 4 കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞിരുന്നു. ഈ ശ്ലോകം വീണ്ടും 18-ാം അധ്യായത്തിൽ വീണ്ടും റിപ്പീറ്റ് ആവാണ് 65-ാം ശ്ലോകമായിട്ട്. അപ്പൊ അത്രയും പ്രസക്തമായിട്ടുള്ള ശ്ലോകമാണ്, അത്രയും പ്രാധാന്യം ഈ ശ്ലോകത്തിനുണ്ട്. മന്മനാഭവ മദ്ഭക്തോ മധ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവം ആത്മാനം മത്പരായണ. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായിട്ടും എന്നെ
പ്രാപിക്കും, ഇതിൽ സംശയം വേണ്ട എന്ന് ഭഗവാൻ പറയണം. എന്താണ് ഭഗവാൻ പറയുന്നത്? 4 കാര്യങ്ങൾ ഭഗവാൻ പറയുന്നത്. എന്താണ് ആദ്യത്തെ പറഞ്ഞത്? എങ്ങനെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയും? ആദ്യത്തെ, എന്നിൽ മനസ്സുറപ്പിക്കുക. മന്മന, മന്മന എന്ന് പറഞ്ഞാൽ എന്നിൽ മനസ്സുറപ്പിക്കുക. മദ്ഭക്ത, മദ്ഭക്ത എന്ന് പറഞ്ഞാൽ എന്റെ ഭക്തനായി തീരുക. പിന്നെ എന്താണ്? മധ്യാജി, മധ്യാജി എന്ന് പറഞ്ഞാൽ എന്നെ ആരാധിക്കുക. പിന്നെ മാം നമസ്കുരു, 4 കാര്യങ്ങൾ. മാം നമസ്കുരു എന്ന് പറഞ്ഞാൽ എന്നെ പ്രണമിക്കുക. നമ്മുടെ ശരീരം കൊണ്ട് നമുക്ക് ഭഗവാൻ എങ്ങനെയാണ് സേവനം ചെയ്യുക? നമുക്ക് ഭഗവാന്റെ മുന്നിൽ ചെന്ന് നമുക്ക് എപ്പോഴൊക്കെ സമയം കിട്ടും അപ്പോഴൊക്കെ നമുക്ക് ഭഗവാന്റെ മുന്നിൽ ചെന്ന് നമുക്ക് പ്രണമിക്കാൻ സാധിക്കും. അതാണ് പറയുന്നത് മാം നമസ്കുരു. അപ്പൊ എന്നിൽ തന്നെ പൂർണ്ണമായും മുഴുകിയത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. കാരണം ഇതൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ എന്തായിരിക്കും? തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ മനസ്സിൽ മുഴുവനും ഭഗവാനായിരിക്കണം. ഭഗവാനെ കുറിച്ച് ഒരുപാട് കേട്ടിരിക്കണം, ഭഗവാനെ കുറിച്ച് ഒരുപാട് വായിച്ചിരിക്കണം. എങ്ങനെയൊക്കെ ആകുമ്പോൾ ഭഗവാന്റെ ഭക്തിയുത സേവനം അനുഷ്ഠിച്ചിരിക്കണം, നാമജപം ചെയ്തിരിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താണ്? തീർച്ചയായിട്ടും നമ്മുടെ അവബോധത്തിൽ ഭഗവാൻ തന്നെ ആയിരിക്കും. അപ്പോൾ എങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും, നമ്മൾ എന്ത് ഭൗതികമായിട്ടുള്ള കാര്യം എന്ന് തോന്നിയാലും ബാഹ്യമായിട്ട് നമ്മൾ അത് ചെയ്യുമ്പോഴും പോലും നമ്മുടെ മനസ്സ് മുഴുവൻ എവിടെ ആയിരിക്കും? ഭഗവാനിലായിരിക്കും. കാരണം നമ്മുടെ മനസ്സ് വെറുതെ ഇരിക്കില്ല, എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ നമ്മൾ ആ ചിന്തകളെ മാറ്റി നമ്മൾ ആറിട്ട് കൊടുക്കണം? അവിടെ ഭഗവാനെ ഇട്ട് കൊടുക്കണം, ഭഗവാന്റെ ചിന്തകൾ. അപ്പൊ ഭഗവാന്റെ ചിന്തകൾ വരണമെങ്കിൽ നമ്മൾ ഭഗവാന് വേണ്ടി പ്രയത്നിച്ചിരിക്കണം. നമ്മൾ എങ്ങനെയാണ്? ഭഗവാന്റെ കാര്യങ്ങൾ കേട്ടാലേ നമുക്ക് അവനെ ഓർക്കാനും കഴിയുള്ളൂ. അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത് 4 കാര്യം. മന്മന, എന്നെ എപ്പോഴും മനസ്സുറപ്പിക്കുക, ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്. മദ്ഭക്ത, ഭഗവാന്റെ ഭക്തനാകുക. മധ്യാജി, ഭഗവാനെ ആരാധിക്കുക. മാം നമസ്കുരു, എന്നെ പ്രണമിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്? തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ കഴിയുമെന്ന് ഭഗവാൻ ഇവിടെ ഈ ശ്ലോകത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി തരാണ്. അങ്ങനെ ഇവിടെ ഈ ശ്ലോകം, ഈ ചാപ്റ്റർ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय. हरे कृष्ण हरे कृष्ण ഹരേ കൃഷ്ണ. ഹരേ